அகஜானன பத்மார்க்கம் அகஜானன பத்மார்க்கம் கஜானன மஹர்நிஷம் கஜானன மஹர்நிஷம் அநேகதம் தம் பக்தானாம் அநேகதம் தம் பக்தானாம் ஏகதம் தமுபாஸ்மஹே ஏகதம் தமுபாஸ்மஹே சரஸ்வதி நமஸ்துப்யம் சரஸ்வதி நமஸ்துப்யம் வரதே காமரூபிணி வரதே காமரூபிணி வித்யாரம்பம் கரிஷ்யாமி வித்யாரம்பம் கரிஷ்யாமி சித்திர் பவது மே சதா சித்திர் பவது மே சதா சதா சிவ சமாரம்பாம் சதா சிவ சமாரம்பாம் சங்கராச்சார்ய மத்யமாம் சங்கராச்சார்ய மத்யமாம் அஸ்மதாச்சார்ய பர்யந்தாம் அஸ்மதாச்சார்ய பர்யந்தாம் வந்தே குரு பரம்பராம் வந்தே குரு பரம்பராம் அகிலான பராதான்மே அகிலான பராதான்மே க்ஷமஸ்வ கருணாநிதே க்ஷமஸ்வ கருணாநிதே பிரசீத மல்குரோ நாதா பிரசீத மல்குரோ நாதா ஜனகாய நமோ நமா ஜனகாய நமோ நமா அகிலான பராதான்மே அகிலான பராதான்மே க்ஷமஸ்வ கருணாம்புதே க்ஷமஸ்வ கருணாம்புதே பிரசீத மல்ப்ரியே நாதே பிரசீத மல்ப்ரியே நாதே மாதிருபே நமோஸ்துதே மாதிருபே நமோஸ்துதே அன்யதா சரணம் நாஸ்தி அன்யதா சரணம் நாஸ்தி த்வமேவ சரணம் மம த்வமேவ சரணம் மம தஸ்மாத் காருண்ய பாவேனா தஸ்மாத் காருண்ய பாவேனா ரக்ஷ ரக்ஷ ஜனார்தனா ரக்ஷ ரக்ஷ ஜனார்தனா சம்சார சாகரே மக்னம் சம்சார சாகரே மக்னம் தீனம் மாம் கருணாநிதே தீனம் மாம் கருணாநிதே கர்மக்ராஹ க்ரஹீதாங்கம் கர்மக்ராஹ க்ரஹீதாங்கம் மாமுத்தர பவார்ணவால் மாமுத்தர பவார்ணவால் ஸ்ரீமத் பாகவதாக்கியோயம் ஸ்ரீமத் பாகவதாக்கியோயம் பிரத்யக்ஷ க்ருஷ்ணயேவஹி பிரத்யக்ஷ க்ருஷ்ணயேவஹி ஸ்வீகிருதோசி மயாநாதா ஸ்வீகிருதோசி மயாநாதா முக்த்யர்த்தம் பவசாகரே முக்த்யர்த்தம் பவசாகரே மனோரதோ மதீயோயம் மனோரதோ மதீயோயம் சபல சர்வதாத்வயா சபல சர்வதாத்வயா நிர்விக்னேனைவ கர்த்தவ்யா நிர்விக்னேனைவ கர்த்தவ்யா தாசோஹம் தவ கேசவா தாசோஹம் தவ கேசவா சுகரூப பிரபோதஜ்ஞா சுகரூப பிரபோதஜ்ஞா சர்வசாஸ்திர விசாரதா சர்வசாஸ்திர விசாரதா ஏதத் கதா பிரகாசேனா ஏதத் கதா பிரகாசேனா மதஜ்ஞானம் விநாசயா மதஜ்ஞானம் விநாசயா தேவதேவ ஜகந்நாதா தேவதேவ ஜகந்நாதா புண்யஸ்லோக சிகாமணே புண்யஸ்லோக சிகாமணே சப்தாஹ ஸ்ரவணம் தேவா சப்தாஹ ஸ்ரவணம் தேவா சர்வதா சபலம் குரு சர்வதா சபலம் குரு பவே பவே யதா பக்தி பவே பவே யதா பக்தி பாதயோஸ்தவ ஜாயதே பாதயோஸ்தவ ஜாயதே ததா குருஷ்வ தேவேஷா ததா குருஷ்வ தேவேஷா நாதஸ்த்வம் நோ யத ப்ரபோ நாதஸ்த்வம் நோ யத ப்ரபோ நாமஸ
सङ्गीर्तनं यस्य नाम सङ्गीर्तनं यस्य सर्वपापप्रणाशनं सर्वपापप्रणाशनं प्रणामो दुःखशमना प्रणामो दुःखशमना तं नमामि हरिं परम् नमामि हरिं परम् नमोऽस्तु ते महायोगिन् नमोऽस्तु ते महायोगिन् प्रपन्नमनुषाधिमां प्रपन्नमनुषाधिमां यथा त्वच्चरणां भोजे यथा त्वच्चरणां भोजे यदि स्यादनपायिनी यदि स्यादनपायिनी वन्दे नन्दव्रजस्त्रीणां वन्दे नन्दव्रजस्त्रीणां पादरेणुमभीक्ष्णशा पादरेणुमभीक्ष्णशा यासां हरिकथोद्गीतं यासां हरिकथोद्गीतं पुनादिभुवनत्रयं पुनादिभुवनत्रयम् कायेन वाचा मनसेन्द्रियैर्वा कायेन वाचा मनसेन्द्रियैर्वा बुद्ध्यात्मना वा प्रकृते स्वभावान् बुद्ध्यात्मना वा प्रकृते स्वभावान् करोमि यद्यल् सकलं परस्मै करोमि यद्यल् सकलं परस्मै नारायणायेति समर्पयामि नारायणायेति समर्पयामि सर्वं नारायणायेति समर्पयामि चोदिच्चिल्ल कुचेलनुमविडुत्तोडेंगिलं निम्मनं ഭേദം പൂണ്ടറിവാർന്ന പൂമകളുടൻ ചേർന്നു സുധാമാലയം മോദാലെന്നു കൊടുത്തു സർവസുഖസമ്പത്തും വിശേഷാൻ മധുന്മാദം കൊള്ളരുതെന്നു നീ സകരുണം ത്വദ്ഭക്തിയും കേവലം സുധാമാചരിത്രം ശ്രീധാമാചരിത്രം ഏറ്റവും വലിയ ഐശ്വര്യം അത് ഭഗവാനാണെന്ന് തിരിച്ചറിഞ്ഞ് സുധാമം കൊണ്ട് ഭഗവാനെ കെട്ടിയിടാൻ സാധിച്ച ഒരു കൂട്ടുകാരൻ്റെ കഥയാണ് രണ്ടധ്യായങ്ങളിലൂടെ ശ്രീശിവ ബ്രഹ്മർഷി പറഞ്ഞത്. ശ്രീശിവ ബ്രഹ്മർഷി അദ്യതം തന്നെ പറഞ്ഞു, കൃഷ്ണസ്യാസീൽ സഖാകശ്ചിൽ ബ്രാഹ്മണോ ബ്രഹ്മവിത്തമ വിരക്ത ഇന്ദ്രിയാർത്ഥേഷു പ്രശാന്താത്മാ ജിതേന്ദ്രിയ. ഇതാണ് ആ കൂട്ടുകാരൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഭഗവാനെ ഭഗവാൻ കൂട്ടുകാരനായിട്ട് ഒരാളെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് സുധാമാണ്. ഭഗവാനെ കൂട്ടുകാരായിട്ട് സ്വീകരിച്ചിട്ടുള്ള ആളുകൾ ഒരുപാടുണ്ടാവാം. പക്ഷേ വിരക്ത ഇന്ദ്രിയാർത്ഥേഷു, ഇന്ദ്രിയാർത്ഥങ്ങളിൽ വിരക്തനായി പ്രശാന്താത്മാവായി ജിതേന്ദ്രിയനായി ബ്രഹ്മവിത്തമനായി ബ്രാഹ്മണനായിരിക്കുന്ന ആ കൂട്ടുകാരൻ, ആ ശ്രീരാമാവിനെ, നമ്മളൊക്കെ കുചേലൻ എന്ന് വിളിക്കുന്ന ആ ശ്രീരാമാവിനെ, ഭഗവാൻ കുചേലനാണോ സചേലനാണോ എന്ന് നോക്കാറില്ല, ഭക്തിയുണ്ടോ എന്ന് മാത്രമേ നോക്കാറുള്ളൂ. അത് ഭഗവാൻ ലോകത്തിനായിട്ട് സുധാമാ ചരിത്രത്തിൽ സുധാമാവിനോട് തന്നെ പറയുന്നുണ്ട്, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തി ആ പ്രയക്ഷതി, ഭക്തിയോടുകൂടി എന്ത് തന്നാലും അത് കല്ലാണെങ്കിൽ പോലും കാഞ്ചനം പോലെ ഞാൻ സ്വീകരിക്കും, മറിച്ച് ഭക്തിയില്ലെങ്കിൽ എത്ര സ്വർണം തന്നാലും എന്നെ അത് ബാധിക്കുന്നത് തന്നെയല്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് പത്നി കൊടുത്തയച്ച നാല് പിടി അവര് കൊടുക്കുന്ന കാര്യത്തിൽ സുധാമാവ് പരിഭ്രമിച്ചു പോയത്. കാരണം എന്താ, ഭക്തിയോടുകൂടി തന്നോളൂ എന്ന് പറഞ്ഞപ്പോ തനിക്ക് ഭക്തിയുണ്ടോ എന്ന് സുധാമാവ് അന്തിച്ചുപോയി എന്നാണ്. ഇതാണ് സുധാമാവിന്റെ ഏറ്റവും ഉദാത്തമായിട്ടുള്ള ഭക്തി. ഭക്തി ഉണ്ടോ എന്നൊരു സംശയം ഉണ്ടാകുന്നത് തന്നെ ഏറ്റവും വലിയ ഭക്തിയാണ്. നമുക്ക് അങ്ങനെയല്ല, നമ്മളൊക്കെ ഭക്തന്മാരാണെന്ന് മേലിനടിച്ച് നടക്കുന്ന ആളുകൾ മാത്രം ആകുന്നു.
യഥാർത്ഥ ഭക്തിയുടെ തലത്തിലേക്ക് നമ്മൾ എത്തുന്നില്ല. നമ്മൾ പലപ്പോഴും സകാമ ഭക്തന്മാരായിട്ട് നിൽക്കുന്നു, എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ആശ്രയിക്കുന്നു. എന്നാൽ സുധാമാവ് ഒന്നും ആഗ്രഹിക്കാതെ ഭഗവാൻ തരാത്തതുപോലും ഏറ്റവും വലിയ ഭാഗ്യമാണ് എന്ന് കരുതുന്നു സുധാമാവ്. അതുകൊണ്ടാണ് സുധാമ ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തനായത്. അധനോയം ധനം പ്രാപ്യ മാധ്യൻ ഉച്ചൈർണവാം സ്മരൻ ഇതി കാരുണികോ നൂനം ധനം മേ ഭൂലി നാദതാൽ. എനിക്ക് ഭഗവാൻ ധനം തരാതിരുന്നത് ഭഗവാന് എന്നോട് കാരുണ്യമുള്ളത് കൊണ്ടാണ്. നമ്മൾ കിട്ടാത്തതിൽ ഭഗവാനോട് പരിഭവിക്കുന്ന ആളുകളാണ്. എന്നാൽ കിട്ടാത്തതും ഭഗവാന്റെ കാരുണ്യമാണ്. എനിക്ക് ധനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ ഭഗവാനെ മറക്കും എന്ന് കരുതി എനിക്ക് ഭഗവാൻ ഒന്നും തന്നില്ല. സുധാമാവ് അങ്ങനെയുള്ള സുധാമ ഭഗവാനോടൊപ്പം സാന്ദീപിനി മഹർഷിയുടെ ആശ്രമത്തിൽ 64 ദിവസങ്ങൾ കഴിയാൻ ഭാഗ്യം സിദ്ധിച്ച സുധാമ എന്ന ആ അത്യുത്തമനായ ബ്രാഹ്മണൻ, ഏറ്റവും ശ്രേഷ്ഠനായ ഭക്തൻ, തന്റെ പത്നി പലപ്പോഴായിട്ട് പറഞ്ഞപ്പോ ആ പത്നിയുടെ പ്രത്യേകത എന്താ, എന്താണോ സുധാമ അതേപോലെ തന്നെയാണ്, സമാനശീലാഭി തദീയവല്ലഭ എന്ന് പട്ടേരിപാട് പറയുന്ന സാധി സതീരത്നം യദൃക്ഷയോപന്നേന വർത്തമാനോ ഗൃഹാശ്രമി തസ്യ ഭാര്യ കുചൈലസ്യ ക്ഷുക്ഷാമാച തഥാവിധ. എങ്ങനെയാണോ സുധാമാവ് അതേപോലെ തന്നെ. എന്നാൽ ചിലപ്പോഴൊക്കെ ഈ സാധി ഈ പതിവ്രത തന്റെ ഭർത്താവിനോട് പതിയുടെ കാര്യങ്ങളിൽ വ്രതത്തോടുകൂടിയിരിക്കുന്ന ആ പെൺകുട്ടി, അതുകൊണ്ടാണ് പതിവ്രത ആയിത്തീർന്നത്. ആ പതിവ്രത ആ സ്ത്രീരത്നം ചിലപ്പോ ചോദിക്കും, നനു ബ്രഹ്മൻ ഭഗവത സഖാ സാക്ഷാൽ ശ്രീയപതി ബ്രഹ്മണ്യശ്ച ശരണ്യശ്ച ഭഗവാൻ സത്വദർശഭ തമുപൈഹി മഹാഭാഗ സാധൂനാം ച പരായണം ദാസ്യതി ദ്രവിണം ഭൂരി സീതതേ കുടുംബിനി ആസ്തേ ധുനാ ദ്വാരവത്യം. ആ ഭഗവാനെ ഒന്ന് പോയി കണ്ടൂടെ. എപ്പോഴും പറയാറുണ്ടല്ലോ സാന്ദീപിനി മഹർഷിയുടെ ആശ്രമത്തിൽ നിങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞ ആ ഏറ്റവും ധന്യമായ പുണ്യം നിറഞ്ഞ നാളുകളെ കുറിച്ച്. ആ ഭഗവാൻ ഇപ്പൊ മധുരയിൽ നിന്ന് ദ്വാരകയിലേക്ക് വന്നിരിക്കുന്നു. ആ ദ്വാരകയിൽ ഒന്ന് പോയി ഭഗവാനെ കണ്ടുകൂടെ എന്ന് ചോദിക്കുന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ വാക്കുകളെ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം ആലോചിച്ചു, അയം ഹി പരമോലാഭ ഉത്തമ ശ്ലോക ദർശനം ബഹുശപ്രാർത്ഥിതോ മൃദു. പലപ്പോഴും ഇങ്ങനെ പറഞ്ഞപ്പോ ആ ഭാര്യ പറഞ്ഞപ്പോ എന്താ സുധാമാവ് വിചാരിക്കുന്നത്, ഞാൻ വലിയ ഭാഗ്യവാനാണ്, ഉത്തമ ശ്ലോകനായിരിക്കുന്ന ഭഗവാനെ കാണാനുള്ളൊരു ഭാഗ്യം എനിക്കിതാ എൻ്റെ ഭാര്യയുടെ വാക്കുകളിലൂടെ എനിക്ക് ലഭിച്ചിരിക്കുന്നു, അതുകൊണ്ട് പോകാം എന്ന് തൃപ്തിപ്പെടുത്തി. ഗമനായ മതിന്ദതേ തൃപ്തിപ്പെടുത്തി. അങ്ങനെ പോകാൻ തൃപ്തിപ്പെടുത്തിയപ്പോഴോ തന്റെ പത്നിയോട് ചോദിച്ചു, അത്യത്യുപായനം കിഞ്ചിൽ ഗൃഹേ കല്യാണി ദീയതാം. എങ്കിലും ഭഗവാന് കൊടുക്കണ്ടേ, അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ഭഗവാനായിട്ട് തരൂ എന്ന് പറഞ്ഞപ്പോ ആ പെൺകുട്ടി, പാപം ഒന്നുമില്ല തന്റെ ഗൃഹത്തില്, ഇനി ഭഗവാൻ എന്തെങ്കിലും കൊടുക്കണ്ടേ, ഭർത്താവ് അത്രയും ആഗ്രഹത്തോടു കൂടിയാണ് പറയണത്. ഭഗവാനെ കാണാൻ പോകുമ്പോ, കുട്ടികളെ കാണാൻ പോകുമ്പോ, രാജാവിനെ കാണാൻ പോകുമ്പോ, ക്ഷേത്രത്തിൽ പോകുമ്പോ, ഇങ്ങനെയൊക്കെ എന്തു വേണം, എന്തെങ്കിലും ഭഗവാനായിട്ട് സമർപ്പിക്കണം. ഇവിടെ ആ പെൺകുട്ടി യാചിത്വാ ചതുരോ മുഷ്ടി വിപ്രാൻ പൃഥുക തണ്ടുലാൻ ചൈലഖണ്ഡേന താൻ ബദ്ധ്വാ ഭർത്രേ പ്രാദാദുപായനം യാചിത്വാ ചതുരോ മുഷ്ടി വിപ്രാൻ പൃഥുക തണ്ടുലാൻ. നാലുപിടി അവല് കിട്ടിയതാണ്. ഈ നാലുപിടി അവലും എന്ത് ചെയ്തു, കീറിയ ഒരു തുണിയിൽ പൊതിഞ്ഞ് ഭഗവാനായിട്ട് സമർപ്പിച്ചു. കീറിയ തുണിയേ എവിടെയുള്ളൂ, നാലുപിടി അവലേ എവിടെയുള്ളൂ, വേറെ ഒന്നുമില്ല, ഉള്ളത് മുഴുവൻ ഭഗവാന് സമർപ്പിക്കുക എന്ന ആത്മസമർപ്പണത്തിന്റെ ഭാവവും ഭാവനയുമാണ് ആ പെൺകുട്ടി അവിടെ കാണിക്കുന്നത്. അതുകൊണ്ടാണ് സുധാമാവിനെ പോലെ തന്നെയാണ് ആ പെൺകുട്ടി എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് സുധാമാവ് ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തനായത്, ഭഗവാന്റെ കൂട്ടുകാരനായത്. കിട്ടിയത് മുഴുവൻ ഭഗവാൻ സമർപ്പിച്ചു, ഒരിക്കലും ഒരു പിടി തനിക്ക് എന്ന് വിചാരിച്ച് മാറ്റിവെച്ചില്ല, മുഴുവൻ ഭഗവാൻ സമർപ്പിച്ചു. അതാണ് വേണ്ടത് എന്നാണ്. നമുക്കതൊക്കെ എന്ന് സാധിക്കും, എത്രയോ കാലങ്ങൾ കഴിഞ്ഞാൽ നമുക്കൊന്നും സാധിക്കും തോന്നുന്നില്ല. നമ്മളിപ്പോഴും കീറത്തുണിയും നാലുപിടി അവലും തേടി പോവുകയാണ്. ഭാഗവതം പറയുന്നു,
പരിപൂർണ മായ സമർപ്പണമാണ് സുദാമാ ചരിത്രത്തിലൂടെ നമ്മൾ പഠിക്കേണ്ടത്. അല്ലാതെ മുഷിഞ്ഞമുണ്ട് ചിക്കിയതുകൊണ്ടോ കീറത്തുണിയിൽ പൊതിഞ്ഞു കൊടുത്തതുകൊണ്ടോ നാല് പിടി അവർ മാത്രമാക്കി മാറ്റി വെച്ചതുകൊണ്ടോ ഭഗവാൻ സന്തോഷിക്കില്ല. മറിച്ച് പത്രം പുഷ്പം ഫലം കോയം ഭൂമി ഭക്തി ആപ്രേക്ഷതി, ഭക്തി വേണം അതിന്. ഏതായാലും ഭാര്യ കൊടുത്ത ആ നാലുപിടി അവര് നിറഞ്ഞ ആ കീറത്തുണി അത് തന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് സദാനാദായ വിപ്രാക്യ പ്രയോ ദ്വാരകാം കില കൃഷ്ണ സന്ദർശനം മഹ്യം കഥം സ്യാദിതി ചിന്തയൻ. ഭഗവാനെ കാണുമ്പോ ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് കൃഷ്ണനാമം ജപിച്ചുകൊണ്ട് കൃഷ്ണരൂപം മനസ്സിൽ സ്മരിച്ചും കൊണ്ട് അവിടുന്ന് മെല്ലെ നടക്കുന്നു സുദാമ എന്ന ഏറ്റവും വലിയ ഭക്തൻ. സുദാമം കൊണ്ട് നല്ല കയറുകൊണ്ട് ഭഗവാനെ ഹൃദയമാകുന്ന ആ ഉരലിൽ കെട്ടിയിടാൻ സാധിച്ച ഏറ്റവും വലിയ ഭക്തനാണ് സുദാമ. അങ്ങനെ സുദാമ നടന്ന് നടന്ന് ഗൃഹം ദൃഷ്ട സഹസ്രാണം മഹിഷീണാം ഹരേ ദ്വിജ വിവേശൈകതമം ശ്രീമദ് ബ്രഹ്മാനന്ദം ഗതോ യഥാ. അങ്ങനെ ആ ബ്രഹ്മാനന്ദാനുഭൂതിയിലേക്ക് എത്തി. ദ്വാരക എന്ന് പറഞ്ഞാൽ തന്നെ മോക്ഷ കവാടം എന്നാണ്. ദ്വാരകയിലേക്ക് അങ്ങനെ എത്തിയപ്പോഴേക്കും ആനന്ദാനുഭൂതി ഇല്ലേ, സദ്ഗുണങ്ങൾ നിറഞ്ഞ, സദ്ഭാവം നിറഞ്ഞ, സത്വഗുണം നിറഞ്ഞ ഒരു സ്ഥലത്തെത്തുമ്പോ നമ്മള് ആധുനിക ഭാഷയിൽ പറയും ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടണു. ഇവിടെ വല്ലാത്തൊരു സുഖം, വല്ലാത്തൊരു സന്തോഷം. ഇതേപോലെ ആ ഭഗവാന്റെ ദിവ്യ സാന്നിധ്യമുള്ള ദ്വാരകയിലെത്തുമ്പോ, ഒരു പക്ഷേ ഗുരുഭവനപുരിയിൽ ഭഗവാനെ തൊഴുതു നിൽക്കുമ്പോഴൊക്കെ കുറച്ചു സമയത്തേക്കെങ്കിലും ഒരു നിമിഷാർത്ഥമെങ്കിലുമൊക്കെ നമുക്ക് ഈ അനുഭവം ഉണ്ടായിരിക്കാം. നിശ്ചയില്ല. എന്താണ് സുദാമാവ് അനുഭവിച്ച ആനന്ദാനുഭൂതി? ബ്രഹ്മാനന്ദം. ബ്രഹ്മാനന്ദാനുഭൂതിയിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നു. അങ്ങനെ അദ്ദേഹം ഒരു ഗോപുരത്തിന്റെ ദ്വാരത്തിൽ, ആ ഗോപുര കവാടത്തിൽ അദ്ദേഹം എത്തി നിൽക്കുന്നു. പട്ടേരിപ്പാട് പറയുകയാണ്, അത് ശൈബ്യയുടെ മിത്രവിന്ദയുടെ കൊട്ടാരമായിരുന്നു എന്നാണ്. ചില ആളുകൾ രുക്മിണി എന്ന് പറയും, ചില ആളുകൾ മിത്രവിന്ദ എന്ന് പറയും. ഏതുമാകട്ടെ, ആ 16,108 പത്നിമാരെയും ഒരേപോലെ കാണുന്ന ആ ഭഗവാൻ, ഇത്രയും പത്നിമാരുടെയും ഏകവല്ലഭനായിരിക്കുന്ന ഭഗവാൻ ഈ സുദാമാവിനെ അങ്ങകലെ നിന്ന് തന്നെ കണ്ടു എന്നാണ്. തമ്പിലോക്യാച്യുഷോദൂരാൽ പ്രിയാപര്യംഗമാസ്ഥിതാ സഹസോദ്ധായ ചാഭ്യേത്യാ ദോർഭ്യാം പര്യഗ്രഹീൻ മുദാ സഖ്യുപ്രിയസ്യ വിപ്രരുഷേരംഗസംഗാതി നിർവൃതാ പ്രീതോവ്യമുഞ്ചത ബിന്ദുൻ നേത്രാഭ്യാം പുഷ്കരേക്ഷണ കണ്ണൻ ആലിംഗനം ചെയ്തു കണ്ണീരിൻ മുത്തുകൾ വർഷിച്ചു ആമോദം. കണ്ണൻ സുഹൃത്തിനെ ആലിംഗനം ചെയ്തു കണ്ണീരിൻ മുത്തുകൾ വർഷിച്ചു ആമോദം. കാലുകൾ രണ്ടും കഴുകിച്ചു ഭക്തിയാൽ കാര്യങ്ങളോരോന്നായി ചോദിച്ചു ഭംഗിയാൽ. കണ്ടു നിന്നിടുമാ രുക്മിണീ ദേവിയോ കയ്യിലെ വെൺചാമരം കൊണ്ടു വീശീന കാമിനീ ഭാമയോ പൂജയ്ക്കോരുക്കവേ കാണികൾ അത്ഭുതം പൂണ്ടു നിന്നിടീനം. അധോപവേശ്യപര്യങ്കേ സ്വയം സഖ്യുസമർഹണം ഉപഹൃത്യാവരിജ്യാസ്യാപാദോ പാദാവനേജനി അഗ്രഹീക്ഷിരസാരാജൻ ഭഗവാം ലോകപാവന വ്യലിംബൽ ദിവ്യഗന്ധേന ചന്ദനാകരു കുങ്കുമൈ ധൂപൈ സുരഭിർമിത്രം പ്രദീപാവലിഭിർമുദാ അർച്ചിത്വാ വേദ്യതാംബൂലം ഗാം ച സ്വാഗതമബ്രവീ കാഞ്ചന പാത്രത്തിൽ ചന്ദനലേപനം കാഞ്ചന മാലകൾ
നൽപ്പെട്ടു വസ്ത്രവും കണ്ണനേകി തന്റെ ഉത്തമ ഭക്തനായി കാമിച്ചതില്ലൊന്നും ആശുദ്ധ ബ്രാഹ്മണൻ കണ്ണഞ്ചു സിംഹാസനത്തിലാൽ വിപ്രനും കണ്ണുകൾ രണ്ടുമടച്ചിരുന്നിടവേ കല്യാണി രുക്മിണി വിപ്രനായി നൽകിനാൻ കല്യാണമേകുന്ന നല്ലൊരു മന്ദിരം. ഭഗവാൻ ആ കൂട്ടുകാരനെ സുവർണ സിംഹാസനത്തിലിരുത്തി ഓരോ തരത്തിലുള്ള ജലഗന്ധ പുഷ്പധൂപ ദീപാദികളോടുകൂടി ഗംഭീരമായിട്ട് തന്റെ ഭക്തരെ പൂജിക്കുന്നു. എന്താ ഭഗവാൻ പറയണത്? ഇന്ന് എന്റെ രാജസൂയമാണ് എന്നാ പറയണത്. ധർമ്മപുത്രേട്ടന്റെ രാജസൂയത്തിൽ അഗ്രപൂജ സ്വീകരിച്ച് തന്റെ പാദം കഴുകിയ ധർമ്മപുത്രേട്ടന്റെ കണ്ണുകളിൽ നിന്ന് ഒഴുകി വീണ കണ്ണീർ പ്രവാഹം അത് ഇപ്പതാ എന്നിലും വല്ലാത്ത ഒരു അനുഭവമായിട്ട് തീരുന്നു, വല്ലാത്തൊരു ആനന്ദമായിട്ട് തീരുന്നു. സുധാമാവിന്റെ കാലുകൾ കണ്ണീർ കൊണ്ട് കഴുകുന്ന കാരുണ്യ സ്വരൂപൻ, ജലഗന്ധ പുഷ്പ ധൂപ ദീപാദികളെ കൊണ്ട് ഭഗവാൻ ആ പൂജ നടത്തുമ്പോ എന്താ പറയണത്? അവിടെ ഇവിടെ നിന്ന് ഞങ്ങളെല്ലാവരും കൂടി ധർമ്മപുത്രേട്ടന്റെ രാജസൂയം ഗംഭീരമാകാൻ ആ അവിടുത്തെ യാത്രയായി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് എത്തിച്ചേർന്നു. അവിടെ വെച്ച് അതിഗംഭീരമായിട്ടുള്ള ആ രാജസൂയയാകുണ്ടായി. അതിന് മുന്നോടിയായിട്ട് ഞാനും അർജുനനും ഭീമേട്ടനും അങ്ങേപോലെ ബ്രാഹ്മണ വേഷം ധരിച്ച് ജരാസന്ധന്റെ അടുത്ത് പോയതും ജരാസന്ധനുമായിട്ട് യുദ്ധം ചോദിച്ചു വാങ്ങി ധർമ്മപുത്രേട്ടനെ കൊണ്ട് ജരാസന്ധനുമായിട്ട് യുദ്ധം നടത്തിച്ച് ധർമ്മപുത്ര ആ ഭീമസേനുമായി ധർമ്മപുത്രേട്ടന്റെ അനുജനായ ഭീമസേനനെ കൊണ്ട് ജരാസന്ധനുമായി യുദ്ധം നടത്തിച്ച് ഭീമസേനേട്ടന്റെ ഉള്ളിലുണ്ടായിരുന്ന അഹങ്കാരത്തിന്റെ ആ മാലിന്യങ്ങളെ ഇല്ലാതെയാക്കിച്ചിട്ടാണ് തിരിച്ചു കൊണ്ടുവന്നത്. ഭഗവാന്റെ വാക്കുകൾ കേട്ട് സുധാമാവ് ശ്രദ്ധയോടുകൂടി ഇങ്ങനെ ഇരുന്നു. ഭഗവാൻ കഥ പറയുകയാണ്, രാജസൂയത്തിന്റെ കഥ. എന്താ അവിടെ പറയണത്? അവിടെ പറയുന്നു, അങ്ങനെ ജരാസന്ധന്റെ അടുത്ത് പോയി രണ്ടുപേരും അതിഗംഭീരമായിട്ടുള്ള യുദ്ധം നടത്തി. ആ യുദ്ധത്തിൽ ജരാസന്ധന്റെ ഗദാപ്രഹരം കൊണ്ട് ഭീമേട്ടന്റെ അഹങ്കാരത്തിന്റെ അല്ലെങ്കിൽ ശക്തിയുടെ അഹംഭാവത്തിന്റെ എല്ലാ കണികകളും തകർത്തൊരുങ്ങിയപ്പോ എന്താ പറഞ്ഞത്? ആ ഭീമസേനൻ എന്നോട് പറഞ്ഞു, നശക്തോഹം ജരാസന്ധം നിർജേതും യുധി മാധവ. ശക്തിയല്ല ഭക്തി കൊണ്ടേ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഭീമേട്ടൻ മനസ്സിലായി. ജരാസന്ധനെ കൊല്ലാൻ എനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു സാധിക്കും എന്ന് പറഞ്ഞ് ആ ഭീമേട്ടന്റെ ദേഹത്ത് ഞാൻ മെല്ലെ ഒന്ന് തലോടി. പിറ്റേന്ന് വർദ്ധിത വീര്യത്തോടുകൂടി ഭീമേട്ടൻ യുദ്ധത്തിനായിട്ട് ഇറങ്ങി പുറപ്പെട്ടു. അന്നു വരെ ജരാസന്ധന്റെ അടിയേറ്റ് തകർന്നു തുടങ്ങിയപ്പോ തന്നെ നോക്കി താൻ ഒരു വൃക്ഷത്തിന്റെ ഒരു ചെറിയ വിറകിന്റെ കമ്പ് രണ്ട് കഷ്ണമായിട്ട് കീറി കാണിച്ചു കൊടുത്തു. അതോടുകൂടി ഒരു ആന കരിക്കുംപട്ട കീറുന്നത് പോലെ നിഷ്പ്രയാസം ഭീമൻ ആ ജരാസന്ധന്റെ കാല് രണ്ടും വലിച്ചു കീറി നിഗ്രഹിച്ചു. എന്നിട്ടോ അതിനുശേഷം പിന്നീട് ജരാസന്ധന്റെ പുത്രനെ സഹദേവനെ രാജാവാക്കി അഭിഷേകം ചെയ്ത് അവിടെ കൽത്തുറുമ്പിൽ അടയ്ക്കപ്പെട്ട നിരവധി നിരവധിയായി 28,000 വരുന്ന ജരാസന്ധൻ ഭൈരവന് ബലികൊടുക്കാനായിട്ട് കൊണ്ടുവന്ന് നിർത്തിയിരുന്ന രാജാക്കന്മാരെ മുഴുവൻ അനുഗ്രഹിക്കാൻ ഞാൻ അവിടേക്ക് ചെന്നു. അവരെന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ എന്നവര് പ്രാർത്ഥിച്ചപ്പോ അവരെയൊക്കെ അനുഗ്രഹിച്ച് ഞങ്ങൾ തിരിച്ചു വന്നു. അന്നും ഇന്ന് എന്റെ കണ്ണിൽ നിന്ന് ഒഴുകുന്ന കണ്ണീരിന്റെ ആ ഒരു പ്രതിഫലനം അന്ന് ഞാൻ ധർമ്മപുത്രേട്ടന്റെ കണ്ണിൽ കണ്ടു. എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു ആനന്ദത്തിന്റെ കണ്ണീർ തുള്ളികൾ. പിന്നീട് ധർമ്മപുത്രേട്ടനെ മുഖ്യ യജമാനായിട്ട് സങ്കല്പിച്ചുകൊണ്ട് രാജസൂയം ആരംഭിച്ചു. ആ രാജസൂയത്തിനിടയിലാണ് ഇപ്പോ ഞാൻ അങ്ങയെ പൂജിക്കുന്നത് പോലെ എന്നെയും ധർമ്മപുത്രേട്ടൻ പൂജിച്ചത്. സ്വർണ സിംഹാസനത്തിലെത്തി സ്വർണ തളികയിൽ എന്റെ പാദങ്ങൾ ചേർത്ത് വെച്ച്
കണ്ണീർ തുള്ളികളെ കൊണ്ട് എന്റെ കാലു കഴുകിച്ച ധർമ്മപുത്രേട്ടൻ, ജലഗന്ധ പുഷ്പ ധൂപ ദീപാദികളെ കൊണ്ട് എന്നെ പൂജിക്കുമ്പോ മന്ത്രങ്ങൾ മറക്കുകയും മുദ്രകൾ മാറുകയും ഒക്കെ ചെയ്തുവെങ്കിലും ധർമ്മപുത്രേട്ടന്റെ ഉള്ളിലെ ഭക്തിഭാവത്തെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ആ ഒരു അനുഭവം ഇപ്പൊ എന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഞാനിതാ അങ്ങയുടെ പാദങ്ങൾ കഴുകി ഈ പാദതീർത്ഥത്തെ ശിരസിൽ സ്വീകരിക്കണത്. എനിക്ക് ഭക്തനോളം വലുതായിട്ട് വേറെ ഒന്നുമില്ല. ഭക്തനു വേണ്ടി ആ കാല് നീട്ടിക്കൊടുക്കാനും ഭക്തനു വേണ്ടി എന്റെ കാല് കഴുകിക്കാൻ അവസരം കൊടുക്കാനും ആ ഭക്തന്റെ കാല് കഴുകിക്കാനും എനിക്ക് വല്ലാത്ത ആവേശമാണ്. ഇപ്പോ ഞാനത് അനുഭവിക്കുന്നു. അന്തപുരത്തിലുള്ള ആളുകൾ മുഴുവൻ അത്ഭുതത്തോടു കൂടിയിട്ടാണ് ഭഗവാന്റെ ഈ ലീലകളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണുവാൻ മോഹിച്ച മാധവൻ തന്മുഖം കാണുവാനായതിൻ മോദത്തിൽ മുങ്ങിയും കയ്യിൽ കരുതിയ നാലു പിടിയവിൽ കാണിക്കയർപ്പിക്കാൻ മോഹിച്ചു ഭൂസൂരൻ. സുധാമാവ് ഒന്നും ഉണ്ടാകാതെ ഇരിക്കുക, കയ്യിലുള്ള ഈ നാല് പിടി അവര് കണ്ണന്റെ കയ്യിൽ കാണിക്ക പോലെ സമർപ്പിക്കണം. എപ്പോഴാതിന് സാധിക്കാൻ ഇഷ്ടമില്ല. ഭഗവാൻ കഥയാംശ്ചക്രദുർഗാഥാപൂർവാഗുരുകുലേ സതോ ആത്മനോർലളിതാരാജൻ കരോഗൃഹ്യ പരസ്പരം അഗ്രജോ യഥ. ഏട്ടനെയിരുത്തി പൂജിക്കുന്ന ആ സപ്രപഞ്ച കട്ടിലേക്ക് തന്നെ കയറ്റിയിരുത്തി തന്റെ കൈകൾ ഭഗവാന്റെ ആ തൃക്കരങ്ങളിൽ ഇങ്ങനെ ചേർത്ത് വെച്ച് ഭഗവാൻ എന്തൊക്കെയാ പറഞ്ഞത്. ഭഗവാൻ പറയുമ്പോ ഓരോ സന്ദർഭത്തിലും ഹേ ബ്രഹ്മൻ ഹേ വിദ്വൻ എന്നാണ് സുധാമാവിനെ വിളിക്കുന്നത്. കാരണം എന്താ, ബ്രഹ്മത്തെ അറിഞ്ഞവനാണ്, ഈ ലോകത്തെ അറിഞ്ഞവനാണ്, അതുകൊണ്ടാണ് ഇദ്ദേഹം എന്റെ കൂട്ടുകാരനായത്. ബ്രഹ്മത്തെ അറിഞ്ഞവൻ എന്ന് പറഞ്ഞാൽ എന്നെ അറിഞ്ഞവൻ, എന്നെ അറിഞ്ഞവനാണ്, എന്നിൽ അലിഞ്ഞവനാണ് ഈ കൂട്ടുകാരൻ. അതുകൊണ്ടാണ് അഭിബ്രഹ്മൻ ഗുരുകുലാ ഭവതാലബ്ധ ദക്ഷിണാൽ സമാവൃത്തേന ധർമ്മജ്ഞ ഭാര്യോഢ സദൃശീനവാന്ന് ധർമ്മജ്ഞനാണ്. ഇതൊക്കെ ഭഗവാന്റെ കൂട്ടുകാരനാവാനുള്ള പ്രത്യേകതകളാണ്, അല്ലെങ്കിൽ അതിനുള്ള വഴികളാണ്. ധർമ്മത്തിലൂടെ ചലിക്കുക, ഭക്തിയോടുകൂടി ഭഗവാനെ ആശ്രയിക്കുക. അപ്പൊ പറഞ്ഞു ഗുരുകുലത്തില് അത് ദക്ഷിണയൊക്കെ കൊടുത്ത് തിരിച്ചുപോയി സമാവർത്തനമൊക്കെ കഴിഞ്ഞ് അങ്ങ് അങ്ങക്ക് യോജിച്ചൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. സുധാമാവിന് ആ രംഗങ്ങളൊക്കെ ഓർമ്മ വന്നു. 64 ദിവസത്തെ ഭഗവാനോടുകൂടിയുള്ള അതി ഗംഭീരമായിട്ടുള്ള സഹവാസം, അത് കഴിഞ്ഞ് ഭഗവാൻ യമധർമ്മനെ പോലും തോൽപ്പിച്ച് അവിടുന്ന് ആ മരിച്ചുപോയ ഗുരുപുത്രനെ തിരിച്ചു കൊണ്ടുവന്ന് ഏട്ടനെയും തന്നെയും ആ രാമകൃഷ്ണന്മാരുടെ നടുവിൽ തന്നെ നിർത്തിക്കൊണ്ട് മരിച്ചുപോയ ഗുരുപുത്രനെ ഗുരുനാഥനുള്ള ദക്ഷിണയായിട്ട് സമർപ്പിച്ചപ്പോ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ കണ്ണീരിന്റെ തണുപ്പിലാണ് ഇന്നും താൻ ജീവിക്കുന്നത്. ആ ഓർമ്മകളൊക്കെ വന്നു. പിന്നെ പറഞ്ഞു, അന്ന് നമ്മുടെ ഗുരുകുലത്തില് താമസിച്ച കാലത്ത് ആ ഗുരുനാഥന്റെ പത്നി പറഞ്ഞതനുസരിച്ച് നമ്മൾ വിറകിന് പോയതും അന്ന് വഴി തെറ്റിയതും കാട്ടില് ഒരു രാത്രി മുഴുവൻ നമ്മൾ പരസ്പരം ഇതേപോലെ കൈകൾ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരുന്നതും ഒക്കെ ഓർമ്മയില്ലേ. ഗുരുകുലവാസത്തിന്റെ കഥ പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും ശിവപ്പിണ്യാദി ദേവിമാർക്ക് കാര്യം മനസ്സിലായി, ഈ വന്നിരിക്കുന്നത് സാക്ഷാൽ സുധാമ ആണ്, ഭഗവാന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ. കാരണം അവരാദ്യം അത്ഭുതപ്പെട്ടു, കുശൈലം മലിനം ക്ഷാമം ദ്വിജം ധമനി സന്തതം ദേവി പര്യതരൽ സാക്ഷാൽ ചാമരവ്യജനേനമൈ അന്തപുര ജനോദൃഷ്ടേനാമലകീർത്തിന വിസ്മിതോഭൂത അഭിപ്രീത്യ അവധൂതം സഭാജിതം. ഈ അവധൂതനെ പോലെ മുഷിഞ്ഞമുണ്ടി ചിറ്റിയ മാലിന്യം നിറഞ്ഞ ആ എല്ലും തോലുമായി മാറിയിരിക്കുന്ന ഒരാളെ ഭഗവാൻ പൂജിക്കുന്നു. ഭഗവാന്റെ ഭക്തനാവും, ആരാണ് ഈ ഭക്തൻ എന്ന് അവരാലോചിച്ചിരിക്കുമ്പോഴാണ് ഭഗവാൻ പറഞ്ഞത് ഗുരുകുലവാസത്തിന്റെ കഥകൾ. സുധാമാവ് ആലോചിച്ചു, അന്ന് വഴി തെറ്റിയപ്പോ അന്ന് രാത്രി മുഴുവൻ പേടിച്ചിരുന്നപ്പോ മനസ്സിലായില്ല എല്ലാവരെയും നേർവഴിക്ക് നയിക്കുന്ന പാർത്ഥസാരഥിയാണ് ഇത് എന്ന്. ഒരാൾക്കും ഭയമുണ്ടാകാതെ എല്ലാവരെയും അഭയസ്ഥാനത്തിലേക്ക് എത്തിക്കുന്ന കാരുണ്യ സ്വരൂപനാണ് എന്നുള്ളത് അന്ന് മനസ്സിലായില്ല. എന്തെങ്കിലും ഒന്ന് പറയൂ, ഭഗവാൻ പറയാണ്, അന്ന്
ഗുരുനാഥൻ സന്ദീപനി നമ്മളെ അന്വേഷിച്ച് ആ കാട്ടിലേക്ക് വന്നതും നമ്മളെ രണ്ടു ഭാഗത്തും ചേർത്ത് പിടിച്ച് നമ്മുടെ ശിരസിൽ അവിടുത്തെ ആ കടുത്തു വിറങ്ങലിച്ച കൈകൾ ചേർത്ത് വെച്ച് അനുഗ്രഹിച്ചതും ഓർമ്മയില്ലേ? ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണ പ്രശാന്തയേ, ഓർമ്മയില്ലേ എന്ന് ചോദിക്കണം. അപ്പോഴാണ് സുധാമാവ് ആദ്യമായിട്ട് പറഞ്ഞത് കിമസ്മാഭിനൃത്തം ദേവദേവ ജഗദ്ഗുരു ഭവത സത്യകാമേന യേഷാം വാസോ കുലാവഭൂ യസ്യ ഛന്ദോമയം ബ്രഹ്മദേഹ ആവവനം വിഭോ ശ്രേയസാം തസ്യ ഗുരുഷു വാസോത്യന്ത വിഡംബ. ഇതൊക്കെ അവിടുത്തെ വെറും നാട്യമാണ് എന്ന് അടിയൻ മനസ്സിലാക്കുന്നു. അവിടുത്തേക്ക് ഒരു ഗുരുനാഥന്റെ അടുത്ത് പോയി എന്തെങ്കിലും പഠിക്കാനുണ്ടോ? അഖില ഗുരുവാണ് അവിടുന്ന്. അതുകൊണ്ട് ആ ഭഗവാനോട് ചേർന്ന് ഇരുന്ന് സുധാമാവ് ഇങ്ങനെ ആലോചിച്ചു, കയ്യിലുള്ള ആ നാലു പിടി അവിൽ ഭഗവാന് സമർപ്പിക്കണം. കാണുവാൻ മോഹിച്ച മാധവൻ തന്മുഖം കാണുവാനായതിൽ മോദത്തിൽ മുങ്ങിയും കയ്യിൽ കരുതിയ നാലു പിടിയവിൽ കാണിക്കയർപ്പിക്കാൻ മോഹിച്ചു ഭൂസുരൻ. കല്ലാണെന്നാകിലും ഭക്തിയോടെ ഗൂഗിൽ കാഞ്ചനം പോലെ ഞാൻ സ്വീകരിക്കും ദൃഢം. കാർവർണ വാണികൾ കേട്ടപ്പോളന്തണൻ കർമ്മം മറന്നു ചിന്താധീനനായി തീർന്നു. എന്താ പറയേണ്ടത്? നിശ്ചയില്ല. ഭഗവാൻ എന്താ പറഞ്ഞത്? പത്രം പുഷ്പം ഫലം നോയം യോമേ ഭക്തി ആപ്രയക്ഷതി പറയുന്നു. കിം പായനം ആനീതം ബ്രഹ്മന്മേ ഭവതാ ഗൃഹാൽ, അങ്ങ് അങ്ങയുടെ ഗൃഹത്തിൽ നിന്ന് എനിക്ക് എന്താ കൊണ്ടുവന്നേക്കണത്? എല്ലാം മറന്നിരിക്കുന്ന സുധാമാവിന്റെ കയ്യിലുള്ള നാലു പിടി അവില് മോഹിച്ച് ആ അവിലിന്റെ കഥ, അതിലൂടെ ഭഗവാൻ ഭക്തനോട് കാണിക്കുന്ന അലിവിന്റെ കഥ, അതാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ നാലു പിടി കിട്ടാനുള്ള മോഹം കൊണ്ട് നാരായണൻ തുറന്ന് അങ്ങോട്ട് ചോദിച്ചു, അങ്ങ് എന്താ കൊണ്ടുവന്നേക്കണത്? ഇത് കേട്ടപ്പോ കയ്യിലുള്ള ആ നാലു പിടി അവര് കൊടുക്കാൻ ഒരു മടിയുമില്ലാത്ത സുധാമാവ് കൊടുക്കാൻ പുറപ്പെട്ടപ്പോഴേക്കാണ് ഭഗവാൻ പറയുന്നത്, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ച ഭക്തിയോടുകൂടി തന്നോളൂ. ഭഗവാൻ പത്രം പുഷ്പം ഫലം തോയം യോമേ ശക്തിയാ പ്രയക്ഷതി എന്ന് പറഞ്ഞാൽ സുധാമാവിന് വിഷമമൊന്നും ഉണ്ടാകുമായിരുന്നില്ല. കാരണം എന്താണ്? തൻ്റെ ശക്തി എന്ന് നല്ലപോലെ അറിയാം, താൻ അശക്തനാണ്. പക്ഷേ താൻ ഭക്തനാണോ എന്ന് പറയാനുള്ള ധൈര്യം സുധാമാവിലില്ല. അതുകൊണ്ട് സുധാമാവ് തല താഴ്ത്തിയിരുന്നു. ഇത്യുക്തോസ്മൈ വ്രീഡിത പദയേ ശ്രിയ പൃഥുഗ പ്രസൃതിം രാജൻ ന പ്രായക്ഷത വാമുഖ സർവഭൂതാത്മതൃപ് സാക്ഷാൻ തസ്യാഗമന കാരണം വിജ്ഞായാ ചിന്തയന്നായം ശ്രീകാമോ മഹാഭദ്രപുര. ശ്രീരാമാവ് ഒരിക്കലും ശ്രീകാമം ഐശ്വര്യം ആഗ്രഹിച്ചുകൊണ്ട് എന്നെ ദേവര് ഭജിച്ചിട്ടില്ല, എങ്കിലും ഇദ്ദേഹത്തിന് ഹിതമായത് കൊടുക്കണം എന്ന് ആ ഭഗവാൻ തീർച്ചപ്പെടുത്തി. ഭഗവാൻ തീർച്ചപ്പെടുത്തുന്നതിന് മുമ്പേ പതിമിങ്കിത ഗോവിത ഭർത്താവിന്റെ ഇംഗിതം അറിയാവുന്ന രുക്മിണി ദേവി നേരെ പോയി സുധാമാവിന് മനോഹരമായിട്ടുള്ള, എങ്ങനെയാണോ തന്റെ കൊട്ടാരം അതേപോലുള്ള ഒരു മന്ദിരം നിർമ്മിച്ചു കൊടുത്ത് സുധാമാവതിയെ അനുഗ്രഹിച്ച് അവിടുന്ന് ഇതാ തിരിച്ചു പോരുകയും ചെയ്തു. ഏതായാലും വിജ്ഞായാ ചിന്തയന്നായം ശ്രീകാമോ മാഭജൽ പുര. ഏതായാലും അമർത്യ ദുർലഭ സമ്പദോ അമർത്യ ദുർലഭ പ്രാപ്തോ മാമസ്യ ദാസ്യാമി. ഭഗവാൻ പറയാണ്, ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും. അതിനു മുമ്പേ രുക്മിണി ദേവി പോയി എല്ലാം കൊടുക്കലു കഴിഞ്ഞു. അവിടെ എല്ലാം വേണ്ടതുപോലെ ആക്കി. കാരണം എന്താ? രുക്മിണി ദേവിക്ക് മനസ്സിലായി മാറത്തുന്നയോടു ചേർത്തു ഗാഠം പുണർന്നു. ഭഗവാൻ ആ ഭക്തനെ മാറത്ത് ചേർത്ത് ഇങ്ങനെ പിടിച്ചപ്പോ രുക്മിണിക്ക് എന്ത് മനസ്സിലായി? തന്നെ പോലെ ആക്കണം തന്റെ ഭക്തനെയും. ആരെ പോലെ? രുക്മിണിയെ പോലെ. രുക്മിണിക്ക് മാറത്താണ് സ്ഥാനം അല്ലേ ലക്ഷ്മി ഭഗവതിക്ക്. അതുകൊണ്ട് ലക്ഷ്മി ഭഗവതി എല്ലാ ഐശ്വര്യങ്ങളും ശ്രീരാമാവിന് സുധാമാവിന് കൊടുക്കാൻ തീർച്ചപ്പെടുത്തി. അവിടെ ചെന്നു
ഇവിടെ ഭഗവാനോ തന്റെ ഭക്തൻ തനിക്ക് ആ നാല് പിടി അവില് സ്വയമേവ തരില്ല എന്ന് മനസ്സിലായപ്പോ ഇദ്ദം വിചിന്ത്യ വസനാൽ ക്ഷീരബദ്ധാദ്വി ജന്മന സ്വയം ജഹാര കിമിതമിതി പൃഥുക തണ്ടുലാൻ. ഇതെന്താണ് എന്ന് ചോദിക്കലും സുദാമാവ് തലതാഴ്ത്തിയിരിക്കുമ്പോ കൈകളിൽ ചേർത്ത് പിടിച്ചിരിക്കുന്ന നാലുപിടി അവിലിനെ അത്യാർത്തിയോടുകൂടി വളരെ കൊതിയോടുകൂടി ഭഗവാൻ തട്ടി പറിച്ചുകൊണ്ടെടുത്തു. എന്നിട്ട് പറഞ്ഞു, തന്മേതുപനീതമ്മേ പരമപ്രീണനം സഖേ തർപ്പയന്ത്യംഗമാം വിശ്വമേതേ പൃഥുക തണ്ടുലാ. ഇത്രയും സ്വാദേറിയ അവര് കൊണ്ടുവന്നപ്പോ എനിക്ക് തരാതെ ഇങ്ങനെ എടുത്തു വെച്ചേക്കാണോ, എത്ര നേരായി അന്ന് ഇവിടെ വന്നിട്ട്. അതുവരെ ബ്രഹ്മനെന്നും വിദ്വനെന്നും ഒക്കെ വിളിച്ചിരുന്ന ഭഗവാൻ ഇപ്പോ എന്റെ കൂട്ടുകാര ഇഭരാടിവ ഭിന്ന സേതു, ആ അണക്കെട്ട് പൊട്ടി തകർന്നൊഴുകുന്ന ഭഗവാന്റെ കാരുണ്യം ആണ് അവിടെ കാണാൻ സാധിക്കുന്നത്. തന്മേതത് ഉപനീതമ്മേ പരമപ്രീണനം സഹേ എന്നവര് വിളിച്ചു. എന്റെ കൂട്ടുകാരാന്ന് വിളിച്ചിട്ട് എട്ടിങ്ങട് പുണർന്ന് ഇതിമുഷ്ടിം സഹൃജ്വാ ദ്വിതീയാംജ്വാദതേ, ഒരു പിടി വാരി വായിലേക്കിങ്ങോട്ട് ഇട്ടിട്ട് രണ്ടാമത് ഒരു പിടി കൂടി വാരി വായിലിടാൻ പുറപ്പെട്ടപ്പോ താവൽ ശ്രീജഗൃഹേ ഹസ്തം, ശ്രീഭഗവതി വന്ന് കൈപിടിച്ചു. എന്താ ശ്രീഭഗവതി വന്ന് കൈപിടിക്കാൻ കാരണം? ഞാൻ എല്ലാ സൗഭാഗ്യങ്ങളും കൊടുത്തു പോന്നിട്ട് അതൊക്കെ ഈ ഭൗതികമായ ഐശ്വര്യങ്ങൾ അനുഭവിക്കുമ്പോഴും സുദാമാവിന് ഒരു മാറ്റവുമില്ല എന്ന് ലോകത്തിന്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കാൻ സുദാമാവ് ഇവിടെ ജീവിക്കണം, ഈ ഭൂമിയിൽ ജീവിക്കണം. അവിടുന്ന് ഒരു പിടി കൂടി വാരി വായിലിട്ടാൽ സുദാമാവ് നേരെ സാലോക്യപ്രാപ്തി, വൈകുണ്ഠത്തിലേക്ക് എത്തിച്ചേരും. അപ്പൊ ആ സുദാമാപത്നിയുടെ ശിരസിൽ കൈവച്ച് താൻ അനുഗ്രഹിച്ചില്ലേ ദീർഘസുമംഗലീഭവ എന്ന് ആ താലിച്ചരടിന്റെ മാഹാത്മ്യം താമരക്കമനായിരിക്കുന്ന ഭഗവാനെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തത് എന്ന് തോന്നും. അതുകൊണ്ടാണ് താവൽ ശ്രീജ ഗൃഹേ ഹസ്തം കൈ ഇങ്ങനെ പിടിച്ചപ്പോ ഭഗവാൻ പറഞ്ഞു, എന്നാ ശരി രുക്മിണി എല്ലാവർക്കും കൊടുത്തോളൂ എന്നും പറഞ്ഞ് ആ അവിൽക്കിഴി രുക്മിണിയെ തന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. അന്ന് രാത്രി മുഴുവൻ സുഖം മേനേ ആത്മാനം സ്വർഗതം യഥാ, സ്വർഗത്തിലെത്തിയതുപോലെ ആയി തീർന്നു ആ ആനന്ദ അനുഭൂതിയുടെ സ്വർഗീയമായ അനുഭവം സുദാമാവ് അനുഭവിച്ചു അവിടെ എന്നാണ് ഇഷ്ടപോലെ മനസ്സിലാക്കി. ഭഗവാനോടുകൂടി ഇങ്ങനെ ചേർന്നിരുന്ന് ഇന്ന് രാത്രി മുഴുവൻ കഴിഞ്ഞു. പിറ്റേന്ന് പ്രഭാതത്തിൽ ഗോപുരദ്വാരത്തോളം സുദാമാവിനെ കൊണ്ടുവന്ന് ആക്കുന്നുണ്ട് അത്രയും ഭഗവാൻ. എന്താ സുദാമാവ് പറയുന്നത്? എനിക്കൊന്നും വേണ്ട ഭഗവാൻ, അവിടുന്ന് ചുറ്റിച്ച ഈ പട്ടുവസ്ത്രം പോലും സുദാമാവിന് വേണ്ട, മറിച്ച് ആ പഴയ മുണ്ട് കിട്ടണം എന്ന് ഭഗവാനോട് പറഞ്ഞു എന്നൊക്കെയാണ് സജ്ജനങ്ങൾ ഓരോ രീതിയിൽ വ്യാഖ്യാനിക്കുന്നു. അതേപോലെ തന്നെ ഭഗവാന്റെ വേണുഗാനം കേൾക്കാനുള്ള മോഹം സുദാമാവ് അറിയിച്ചപ്പോ രുക്മിണീദേവി കൊണ്ടുവന്ന ആ മധുരമായ പുല്ലാങ്കുഴൽ നാദം, പൂർണ്ണബ്രഹ്മത്തിന്റെ അനുഗ്രഹത്തിന്റെ ആ നാദവീച്ചുകൾ സുദാമാവിന്റെ കാതുകളിലേക്കല്ല കരളിലേക്ക്, ആ ഹൃദയത്തിലേക്കാണ് വന്നു ചേർന്നത്. ഭക്തിയിൽ ഉന്മത്തനായി തീർന്നു സുദാമാവ്. ഭഗവാനെ വീണ് നമസ്കരിക്കാൻ പുറപ്പെട്ടു. ഭഗവാൻ പറഞ്ഞു, വേണ്ട, ഞാൻ രാജാവാണ്, അങ്ങ് ബ്രാഹ്മണനാണ്, ഞാനിതാ അങ്ങയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിക്കുകയാണ്, ഞാൻ ബ്രാഹ്മണ പ്രിയരാണ് എന്ന രീതിയിൽ ഭഗവാൻ സുദാമാവ് തിരിച്ചു വരുന്നു. സുദാമാവ് വിചാരിക്കുകയാണ്, അധനോയം ധനം പ്രാപ്യ വാദ്യം നിക്ഷേർണ മാം സ്മരേൽ ഇതി കാരുണികോ നൂനം ധനം മേ ഭൂതിനാഥാൻ. കാരുണ്യമുള്ള ഭഗവാൻ എനിക്ക് ഒന്നും തന്നില്ല, ഒന്നും തരാത്തതാണ് ഭഗവാന്റെ കാരുണ്യം. ഇങ്ങനെ ചിന്തിക്കാറാവലാണ് യഥാർത്ഥമായിട്ടുള്ള ഭക്തി. അങ്ങനെ സുദാമാവ് ഭഗവാനെ കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് തന്റെ ഗൃഹത്തിലേക്ക് ഇങ്ങനെ നടന്നു വരുന്നു. കൃഷ്ണകൃഷ്ണ കൃഷ്ണകൃഷ്ണ ആലോചിച്ചു ഓരോ രീതിയിൽ ഭഗവാൻ തന്നെ അവിടെ സന്തോഷിപ്പിച്ചത്, തന്റെ കാല് കഴുകിച്ചത്, തനിക്ക് നിരവധി നിരവധിയായിട്ടുള്ള ഭോജ്യങ്ങൾ തന്നത്, അഗ്രജോ യഥ ഏട്ടനെ എന്നതുപോലെ പൂജിച്ചത്, തന്നോട് ചേർത്തിരുന്ന തന്റെ കൈകൾ ആ താമരക്കണ്ണന്റെ കൈകളിലിങ്ങനെ ചേർത്ത് പിടിച്ച് അവിടെ ഇരുന്നത്, കഥകൾ പറഞ്ഞത്,
വിശിഷ്ടമായിട്ടുള്ള ഭോജ്യങ്ങൾ തന്നത്. ഇങ്ങനെ ഭഗവാൻ എന്നെ എത്ര കൊണ്ടാണ് സന്തോഷിച്ചത്. ക്വാഹം ദരിദ്ര പാപിയാൻ കൃഷ്ണ ശ്രീ നികേതന. ഞാനൊരു സാധാരണ ഒരു മനുഷ്യൻ, എന്റെ അടുത്ത് ഭഗവാൻ കാണിക്കുന്ന ആ ശ്രീനിവാസനായ ശ്രീപതിയായ ഏകാക്ഷരീപതിയായ ഭഗവാൻ കാണിച്ച കാരുണ്യം അത് എത്ര പറഞ്ഞാലാണ് തീരുക എന്നൊക്കെ വിചാരിച്ച് കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് ജപിച്ച് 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 വരുമ്പോഴാണ് സത്യത്തിൽ അത്ഭുതപ്പെട്ടു പോയി. കിമിതം രസ്യവാസ്ഥാനം കഥം പതിതമിക്കും, ഇതെവിടൊക്കെയാ ഞാൻ വന്നുപെട്ടേക്കണത് എന്ന് തോന്നി. കാരണം ദിവ്യമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു കൊട്ടാരം, ഒരു മന്ദിരം ഇങ്ങനെ കാണാൻ സാധിക്കുന്നു. ഞാൻ വീണ്ടും ദ്വാരകയിലേക്ക് എത്തിയോ, ഞാൻ വീണ്ടും രുക്മിണിയുടെ കൊട്ടാരത്തിന്റെ മുമ്പിലാണോ വന്ന് നിൽക്കണത്. സുധാമാവ് ആലോചിച്ചു, അതെ, രുക്മിണിയുടെ കൊട്ടാരത്തിൽ തന്നെ നിരവധി സഖിമാരോടുകൂടി ആ വിഷ്ണു പത്നി, ആ ശ്രീകൃഷ്ണ പത്നി തന്റെ അടുത്തേക്ക് മെല്ലെ മെല്ലെ നടന്നു വരുന്നു. എന്നിട്ടോ തന്റെ കാക്കൽ വീണ് നമസ്കരിക്കുന്നു. കണ്ണുകൾ തുറക്കാനുള്ള ധൈര്യമില്ല സുധാമാവ്. പിന്നെ എങ്ങനെയോ കണ്ണു തുറന്നൊന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് വിഷ്ണുപത്നിയല്ല വിപ്രപത്നിയാണ്, തന്റെ ഭാര്യയാണ് ഈ വന്നിരിക്കുന്നത്. ആ പത്നിയെ കുറിച്ച് ശിശുബ്രഹ്മഷി പറയുന്നു, പതിമാഗതമാകർണ്യ പത്യുദ്ധർഷാതി സംഭ്രമ നിശ്ചക്രാമ ഗൃഹാത്തൂർണം രൂപിണി ശ്രീരിവാലയാൽ പതിവ്രതാ പതിം ദൃഷ്ട്വ പ്രേമോത്കണ്ഠാശ്രുലോചന മീലിതാക്ഷിതമദ്ബുദ്ധ്യാ മനസാ പരിശസ്വചേ. ഭഗവാൻ ദ്വാരകയിൽ ചെന്നപ്പോ സുധാമാവിനെ അവരോട് ചേർത്ത് പുണർന്നു. ഇവിടെ ഈ സുധാമാപത്നി സുധാമാ തിരിച്ചു വന്നപ്പോ ദ്വാരകയ്ക്ക് തുല്യമായ ആ ഗൃഹത്തിന്റെ മുമ്പിൽ വെച്ച് തന്റെ ഭർത്താവിനെ നല്ല പോലെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. എങ്ങനെയാ കെട്ടിപ്പിടിച്ചത്? അതാണ് ഭക്തിയുടെ ലക്ഷണം, അതാണ് യഥാർത്ഥ പതിവ്രതയുടെ ലക്ഷണം എന്ന് ഭാഗവതം പറയുന്നു. മനസാ പരിശസ്വജി, മനസ്സുകൊണ്ട് കെട്ടിപ്പിടിച്ചോണം തന്റെ ഭർത്താവിനെ. കാക്കലു വീണങ്ങനെ നമസ്കരിച്ചു. മനസ്സിലായ ഇതൊക്കെ പയഭേന നിഭാശയ്യ ദാന്താരുപരീക്ഷത. ഈ മനോഹരമായിരിക്കുന്ന മഹേന്ദ്ര ഭവനം യഥ സ്വർഗത്തിന് തുല്യമായിരിക്കുന്ന കൊട്ടാരം, മണിസ്തംഭശതോപേതം നിരവധി രത്നങ്ങൾ പതിച്ച തൂണുകള്, ആസനാനി ജഹൈമാനി മൃദൂപസ്തരണാനി ച പര്യങ്ക ഹേമദണ്ഡാനി, എല്ലാ സൗഭാഗ്യങ്ങളും നിറഞ്ഞ സ്വർണവും രത്നവും മുത്തുകളും പവിഴങ്ങളും ഒക്കെ പതിപ്പിച്ചിട്ടുള്ള മനോഹരമായിരിക്കുന്ന ആ ഗൃഹത്തിലേക്ക് സുധാമാവ് മെല്ലെ കാലെടുത്തു വെച്ചു. സുധാമാവ് ആലോചിക്കുന്നു, സമൃദ്ധിഹേതു മഹാവിഭൂതേരവലോകതോന്യോ ദൈവോപപദ്യേത യദുത്തമസ്യ ദുർഭഗനാമി നിത്യദരിദ്രനോ ദുർലഭമായ സൗഖ്യം ലഭിച്ചതു ദ്വാരകാനാഥൻ ശ്രീകൃഷ്ണൻ തന്നുകയെ ദുഃഖമാറ്റുന്ന ദർശനം കൊണ്ടല്ലോ ഒന്നുമൊന്നും പറയാതെ മാധവൻ എല്ലാമെല്ലാം എനിക്കേകി കൊണ്ടൽപോൽ മേഘവർണ്ണങ്ങൾ മേഘജാലങ്ങൾ വർഷമായി പെയ്യുന്നു മേഘവർണ്ണനോ കാരുണ്യവർഷവും ഇല്ലയൊന്നിലും മോഹങ്ങളെങ്കിലും ഇല്ലമൊന്നെനിക്കേകിനാൻ ശ്രീധരൻ ഇല്ലത്തമ്മയെന്നാശിച്ച പോലവേ ഇല്ലാതാക്കിനാൻ ദുഃഖങ്ങളൊക്കെയും ഭക്തർക്കേക്കുന്ന സമ്പൽ സമൃദ്ധികൾ നിസാരമായി കാണുന്നു കേശവൻ ഏറ്റുവാങ്ങുന്ന ഭക്തസമർപ്പണം എത്രയും ശ്രേഷ്ഠമെന്നു കരുതുന്നു. കീറിയ തുണി തന്നിൽ പൊതിഞ്ഞൊരു കല്ലും മണ്ണും നിറഞ്ഞോരവീലിനെ ഏറെ മോദേന വാരിക്കഴിച്ചതും ഏറിടും നിന്റെ കാര്
പൗരുണ്യമല്ലയോ കൃഷ്ണസഖ്യവും മൈത്രിയും ദാസ്യവും എന്നും എന്നിൽ നിറയണേ ശ്രീഹരേ നിന്റെ ഭക്തർ തൻ പാദങ്ങളിലെന്നും നാശമില്ലാത്ത ഭക്തി വളർത്തണേ ധനമുണ്ടാക്കും ഐശ്വര്യദപ്പത്തെ ധരാകാന്തനാം കൃഷ്ണനറിയുന്നു ധനം ഭക്തനൂ നൽകുമ്പോൾ ശ്രീഹരി മനം തന്നിലോ ഭക്തി വളർത്തുന്നു തശൈവമേ സൗഹൃദസഖ്യമൈത്രീദാസ്യം പുനർജന്മനി ജന്മനി സ്യാൽ മഹാനുഭാവേന ഗുണാലയേന വിഷജ്യ തത്തൽ പുരുഷപ്രസംഗ ഭഗവാനിലും ഭഗവത് ഭക്തന്മാരിലും സൗഹൃദം സഖ്യം മൈത്രി ദാസ്യം എന്നീ ഭാവങ്ങൾ അടിയന്തരണേ ഭഗവാനെ എന്ന പ്രാർത്ഥനയോടുകൂടി തൻ്റെ ജീവിതം സാർത്ഥകമാക്കിയ ആ സുദാമ ആ സുദാമ പത്നി ആ ഭഗവത് ഭക്ത സൗഭാഗ്യത്തിൻ്റെ പ്രതീകങ്ങളായ സാക്ഷാൽ പാർവതീ പരമേശ്വരന്മാരെ പോലെ മിന്നിത്തിളങ്ങുന്ന ആ ബ്രാഹ്മണ ദമ്പതികളുടെ പാദങ്ങളിൽ പൊന്നുഗുരുവായൂരപ്പൻ്റെ പാദങ്ങളിൽ മാതാപിതാക്കളുടെ ഒരു പരമ്പരകളുടെ പാദങ്ങളിലൊക്കെ നമുക്ക് ഈ അക്ഷരപ്പൂക്കളെ ഈ അക്ഷരത്തിൻ്റെ അവിഭൂതിയെ സമർപ്പിക്കാം. ഭഗവാൻ സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ജാനകീകാന്തസ്മരണം ജയ് ജയ് രാമ രാമ ഗോപികാജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ നിശാമ്യ വൈഷ്ണവം ധാമ പാർത്ഥ പരമവിസ്മിത യർക്കിഞ്ചിൽ പൗരുഷം പുംസാം മേനേ കൃഷ്ണാനുകമ്പിതം. നരനായ അർജുനൻ നാരായണൻ്റെ അനുഗ്രഹം ആവോളം ആസ്വദിച്ച് ലോകത്തിനോടായിട്ട് പറയുന്നു, ഒന്നും നമ്മുടെ കഴിവല്ല, ഭഗവാന്റെ കനിവാണ്, നമ്മുടെ നൈപുണ്യമല്ല, ഭഗവാന്റെ കാരുണ്യമാണ് എന്ന് ദാ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന രംഗം അതാണ് സന്താനഗോപാലം എന്നുള്ള കഥ. ബ്രാഹ്മണനെ കാലുകഴുകിച്ചൂട്ട് നടത്തിയ ഭഗവാൻ സുദാമാചരിത്രത്തിലൂടെ ബ്രാഹ്മണ വേഷം കെട്ടി ഭീമസേനന്റെ അഹങ്കാരത്തെ ഇല്ലാതെയാക്കിയ ഭഗവാൻ ഇപ്പോ ദാ ഒരു ബ്രാഹ്മണനിലൂടെ അർജുനനിലുള്ള അഹങ്കാരത്തെ ഇല്ലാതെയാക്കി പരിപൂർണ ഭക്തിയുടെ ഉദാത്ത മാതൃകയാക്കി മാറ്റി. അതാണ് സദാനഗോപാലൻ കഥ. അല്ലെങ്കിൽ ഭഗവാന്റെ ദ്വാരകയിൽ മോക്ഷ കവാടം എന്നറിയപ്പെടുന്ന ഒരു സ്ഥലത്ത് ഒരിക്കലും അങ്ങനെയുള്ള ഒരു ശിശുമരണം ഉണ്ടാവില്ല. അത് അർജുനൻ ആലോചിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ദ്വാരകയിൽ താൻ ഇരിക്കുമ്പോൾ ഒരു ബ്രാഹ്മണൻ വന്ന് തൻ്റെ 9-ാമത്തെ കുട്ടിയുടെ മൃതദേഹവുമായി വന്ന് കരഞ്ഞ് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇനി അങ്ങയ്ക്ക് ഒരു പുത്രൻ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ ആ ഉണ്ണിയെ രക്ഷിക്കും. അഹം പ്രജാം വാ ഭഗവൻ രക്ഷിഷ്യേ ദീനയോരിഹ അനിസ്തീർണ പ്രതിജ്ഞോഗ്നിം പ്രവേക്ഷേ ഹതകൽമഷ. എനിക്കതിന് സാധിച്ചില്ലെങ്കിൽ ഞാൻ അഗ്നിയിൽ ചാടി എൻ്റെ ശരീരം ഉപേക്ഷിക്കും. ബ്രാഹ്മണൻ ചോദിച്ചു, സംഘർഷണൻ വാസുദേവൻ പ്രദ്യുമ്നൻ അനിരുദ്ധൻ ചതുർമൂർത്തി അഭിധാനങ്ങളാണത്, ഈ നാലു പേർക്ക് സാധിക്കാത്തത് അങ്ങക്ക് എങ്ങനെ സാധിക്കും എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നാഹം സംഘർഷണോ ബ്രഹ്മൻ ന കൃഷ്ണ കാശ്മീരേവച, ഞാൻ പിന്നെ ആരാണ്, ഞാൻ അഹം വാ അർജുനോ നാമ ഗാന്ധീവം യസ്യ വൈദനം, ഞാൻ അർജുനനാണ്, എൻ്റെ കയ്യിലുള്ളത് ഗാന്ധീവമാണ്,
ترمبغا دوشنا تلوطي مهاده من سندوش بيتشدلوطي هنيكي غيتي باشوب داسترن غوندا مرتيوني أنا جيكيم هنن غنا ولا بيتشو بارنو بعوان بيجيا داثو بي بعوان إللا مارينا بعوان بنجيريتشو غوندا آم آيام أنيشين أبدا سنداديرنو أرجونن إنتكيا شيئا دهنا وكام ما نمبر بيجنا هنجريتشو غوندا أوردو باريم إللا أنغندوودري كنا بعوان أوردو جيكيم هنكتر അവസാനം ആരാരും നമുക്ക് രക്ഷയില്ല എന്ന് വരുന്ന സമയത്ത് ഭഗവാൻ ഓടി വന്ന് കൈപിടിക്കും വിജയേന്ദ്രന്റെ കൈപിടിച്ചു ഉയർത്തിയതുപോലെ അജാമിളനെ അറിയാതെ ജപിച്ച നാമത്തിന്റെ മാഹാത്മ്യം കൊണ്ട് കൈപിടിച്ചു ഉയർത്തിയതുപോലെ ധ്രുവനെ ആ നക്ഷത്രങ്ങളുടെ ലോകത്തിലേക്ക് ഉയർത്തി വെച്ചതുപോലെ ഇങ്ങനെ ഓരോന്നിനെയും ഭഗവാൻ ഉയർത്തി വലുതാക്കും ഭഗവാനാകുന്ന ഒന്നുള്ളപ്പോഴാണ് നമ്മളൊക്കെ പൂജ്യം നമ്മുടെയൊക്കെ പൂജ്യത്തിന് വിലയുണ്ടാവുന്നത് നമ്മൾ പൂജ്യന്മാരായി തീരുന്നത് ഭഗവാനാകുന്ന ഒന്നൊക്കെയുള്ളപ്പോഴാണ് ഭഗവാനോട് കൂടി ചേർന്നപ്പോഴാണ് ഒരു മൈപ്പീലിത്തുണ്ടിനും ഒരു കാട്ടോടത്തണ്ടിനും ഒരു പട്ടുകോണത്തിനൊക്കെ വലിയ ഔന്നത്തി ഉണ്ടായത് അതില്ലെങ്കിലും നമ്മൾ വെറും സീറോ ആണ് സീറോവിനെ ഹീറോ ആക്കുന്നത് ആ ഭഗവാനാണ് എന്ന് ചുരുക്കം അർജുനൻ അങ്ങനെയാണ് അർജുനൻ വിചാരിച്ചു തനിക്കിതൊക്കെ സാധിക്കും എന്ന് വിചാരിച്ച് ഗംഭീരായിട്ട് പ്രതിജ്ഞയൊക്കെ എടുത്തു പത്താമതും ആ ബ്രാഹ്മണപത്നി ഗർഭിണിയായി ആ ഗർഭത്തിന് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി വയറ്റാട്ടികളൊക്കെ വന്നു അതേപോലെ തന്നെ പ്രസവ മുറി അത് ഗംഭീരായിട്ടുണ്ടാക്കിയ ഒരു ശരപഞ്ചരം ശരങ്ങളെ കൊണ്ടൊരു കൂടുണ്ടാക്കിയതാണ് ഒരു ചെറു പ്രാണിക്ക് പോലും അർജുനന്റെ അനുവാദമില്ലാതെ അകത്തേക്ക് കയറാൻ സാധിക്കില്ല ഭഗവാൻ എല്ലാം കണ്ട് അവിടെ ഇങ്ങനെ കാത്തിരുന്നു അവസാനം ബ്രാഹ്മണൻ പത്നിയുടെ ഗർഭത്തിൽ ആ പ്രസവവേദനയുടെ അതിഭയങ്കരമായ കരച്ചിൽ ആദ്യം കേട്ടു പിന്നെ ഒരു കുട്ടിയുടെ കരച്ചിൽ കേട്ടു പിന്നെ ബ്രാഹ്മണ പത്നിയുടെയും ബ്രാഹ്മണന്റെയും ഒരുമിച്ചുള്ള കരച്ചിൽ കേട്ടു കുട്ടിയുടെ കരച്ചില് അരിഞ്ഞരിഞ്ഞില്ലാതെയായി തോന്നി പെട്ടെന്ന് ബ്രാഹ്മണൻ പുറത്തേക്ക് വന്നു പറഞ്ഞു നപ്രദ്യുംനോനാനിരുദ്ധോന രാമോന്ന കേശവ യസ്യശേഖു പരിത്രാദും കോന്യസ്തത വിദേശ്വര എന്തിനാ ഇങ്ങനെ ഈ മൃഷാവാദങ്ങള് പൊള്ളയായ വാദങ്ങൾ അവതരിപ്പിക്കണത് എന്നാ ചോദിച്ചത് നിനക്ക് പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു നീ പറഞ്ഞു ഞാൻ അർജുനനാണ് ഞാൻ കൃഷ്ണനല്ല ഞാൻ സംഘർഷണനല്ല ഞാൻ അനിരുദ്ധനല്ല പ്രദ്യുമ്നനല്ല എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ സത്യത്തിൽ അത്ര വിശ്വസിച്ചില്ല ഇപ്പൊ എനിക്ക് മനസ്സിലായി നീ അവരാരുമല്ല അവരാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് നീ ആണും പെണ്ണും കെട്ടവനാണെന്ന് മനസ്സിലായി എങ്കിൽ നീ ചെയ്യേണ്ടത് ചെയ്യാം പിന്നെ പറഞ്ഞത് എന്താ രക്ഷിക്കാൻ സാധിക്കില്ലെങ്കിൽ അഗ്നിയിൽ ചാടി എന്റെ ശരീരം ഉപേക്ഷിക്കും എന്നാണ് എങ്കിൽ അത് ചെയ്യെന്ന് പറഞ്ഞു അർജുനന്റെ ആ അഹങ്കാരത്തിന്റെ തലപ്പൊക്കം താണു അത് ഉത്തമാംഗമായി തീർന്നു എപ്പോ അത് താഴ്ന്നപ്പോ യക്ഷിര ഏകദാപി ഒരിക്കലെങ്കിലും ഭഗവാന്റെ പാദത്തിൽ വീണ് നമസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അത് ഉത്തമാംഗമായിട്ട് തീരും ഇവിടെ അഹങ്കാരത്തിന്റെ പാപബോധത്തിന്റെ തലപ്പൊക്കം അതില്ലാതെയായി ഇപ്പോ അർജുനൻ ദാ ഭഗവാനെ മനസ്സിലിങ്ങനെ ധ്യാനിച്ചു എന്നിട്ടും ആ ഫൽഗുനൻ യയോ സംയമനീമാശു യത്രാസ്തേ ഭഗവാൻ യമ യമന്റെ പുരിയായിരിക്കുന്ന സംയമനിയിൽ പോയി അതേപോലെ ആ അഗ്നിയുടെ പുരിയിൽ പോയി നിരുതിയുടെ പുരിയിൽ പോയി വായുവിന്റെ പുരിയില് എന്ന് വേണ്ട എല്ലായിടത്തും പോയി സ്വർഗത്തിലും നരകത്തിലും ഒക്കെ അന്വേഷിച്ചു ഒരു സ്ഥലത്ത് നിന്നും ആ ഉണ്ണിയെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല തിരിച്ചു വന്നു അഗ്നി ജ്വലിപ്പിച്ചു എടുത്തു ചാടാനായിട്ട് പുറപ്പെട്ടപ്പോ അഗ്നിതുല്യമായ തേജസ്സോടുകൂടി ഒരു കൈ വന്ന് അർജുനന്റെ കൈയും അങ്ങനെ പിടിച്ചു ഞാനില്ലേ എന്നാ ചോദിച്ചത് അർജുനൻ നോക്കിയപ്പോ പുഞ്ചിരി തൂകിക്കൊണ്ടു പരിപൂർണനാം കൃഷ്ണൻ ഉന്നിലായി നിൽക്കുന്നിതു അത്ഭുതം അത്ഭുതം അർജുനന് ഇനി എന്താ ചെയ്യേണ്ടത് ഇഷ്ടമില്ല ഭഗവാൻ വേഗം കൈപിടിച്ച രഥത്തിലേക്ക് അങ്ങോട്ട് കയറ്റി ആ രഥം അവിടെ നിന്ന് ശൈബ്യ സുഗ്രീവ മേഘപുഷ്പ വലാഹക നാല് കുതിരകളെ കൂട്ടിയ അതിവേഗത്തിൽ ഓടുന്ന ആ കുതിരകള് സപ്തദ്വീപാൻ സപ്തസിന്ധുൻ സപ്തസപ്തഗിരീനഥ ലോകാലോകം തഥാദീത്യ വിവേശസു മഹത്തമ വലിയൊരു ഇരുട്ടിലേക്കാണ് ആ കുതിരകള് ഓടിയെത്തിയത് ലോകാലോകവും കടന്നു അപ്പോഴാണ് ഭഗവാൻ തന്റെ സഹസ്രാദിത്യ സങ്കാശം സ്വചക്രം പ്രാഹിണോൽപുര തന്റെ സുദർശന ചക്രത്തെ
ഉബ്ലേഖന പറഞ്ഞു വെച്ചു അർജുനന് സുദർശനത്തെ കൊടുത്തു ഭഗവാൻ എന്നാണ് നല്ല ദർശനം നല്ല ദർശനം ഉണ്ടാവുമ്പോൾ ഭഗവാനെ കുറിച്ച് ഓർമ്മ വരും ഇടയ്ക്ക് ദർശനത്തിലുള്ള ദോഷങ്ങളാണ് നമ്മളെ വഴിതെറ്റിക്കുന്നത് ഭഗവാനാകുന്ന ആ പാർത്ഥസാരഥി ഒപ്പുണ്ടെങ്കിൽ ഒരിക്കലും വഴിതെറ്റില്ല എന്ന് കാണിക്കുന്നു അങ്ങനെ അതിവേഗത്തിൽ ഇങ്ങനെ പോയി അവസാനം ദദർശ തദ്ധോക സുഖാസനം വിഭും മഹാനുഭാവം പുരുഷോത്തമോത്തമം സാന്ദ്രാംബുദാഭം സുഭിശംഗവാസസം പ്രസന്നവക്ത്രം രുചിരായ തേക്ഷണം മഹാമണിവ്രാതകിരീടകുണ്ടല പ്രഭാപരിക്ഷിപ്ത സഹസ്രകുന്തളം പ്രളംബചാർവഷ്ടഭുജം സകൗസ്തുഭം ശ്രീവത്സലക്ഷ്മം വനമാലയാവൃതം സുനന്ദനന്ദ പ്രമുഖൈ സപാർഷദൈ ചക്രാദിഭിർമൂർത്തിധരൈ നിജായുധൈ പുഷ്ടിയാ ശ്രിയാ കീർത്യജയാഖിലാക്തിഭിർ നിഷേവ്യമാണം പരമേഷ്ഠിനാം പതിം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗി ഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം പൂർണം സദാസേവ്യ ജഗത്രയേശം കാർമേഘവർണം കമലാസമേതം ശ്രീചക്രധാരിം നരലോകഭാഗ്യം പൂർണത്രയീശം ശരണം പ്രപദ്യ പൂർണത്രയീശനായി പൂർണതയുടെ പര്യായമായി ആ ഭഗവാനെ ആ പരമാത്മ സ്വരൂപനെ കൃഷ്ണാർജുനന്മാര് കണ്ടു വവന്ദ കാക്കലു വീടിങ്ങനെ നമസ്കരിച്ചു ഭഗവാൻ പറഞ്ഞു നിങ്ങളെ നരനാരായണന്മാരായിരിക്കുന്ന നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ലീലയാടിയത് അർജുന ദാ ഒരു ഉണ്ണിയല്ല 10 ഉണ്ണികളെയും കൊണ്ടുക്കൊള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ മഹാവിഷ്ണുവിനെ വീണ്ടും നമസ്കരിച്ച് കൃഷ്ണാർജുനന്മാര് തിരിച്ച് ഇവിടെ വന്ന് ആ ബ്രാഹ്മണന് കുട്ടികളെ ഏൽപ്പിച്ചു കൊടുത്തു ഭഗവാന്റെ കാരുണ്യം നോക്കൂ അവിടെ ഭഗവാൻ എന്താ ഭഗവാനാണ് ഇതിനെല്ലാത്തിനും മുന്നിൽ നിന്നത് പക്ഷേ ആ വിജയപീഠത്തിലേക്ക് എത്തിയപ്പോ വിജയനെ കയറ്റി നിർത്തി അർജുന കൊടുക്കൂ ആ കുട്ടികളെ ബ്രാഹ്മണന് ബ്രാഹ്മണനോട് പറഞ്ഞു ദാ അർജുനൻ ഒരു ഉണ്ണിയെ രക്ഷിക്കാന്നല്ലേ പറഞ്ഞത് 10 ഉണ്ണികളെയും കൊണ്ടുവന്ന് തന്നേക്കാണ് ഇതാണ് ഭഗവാന്റെ കാരുണ്യം എന്ന് തിരിച്ചറിഞ്ഞ് അർജുനൻ എന്താ പറയുന്നു എൽക്കിഞ്ചിൽ പൗരുഷം പുംസാം മേനി കൃഷ്ണാനുകമ്പിതം ശ്രീകൃഷ്ണന്റെ അനുകമ്പ മാത്രമാണ് എൻ്റെ പൗരുഷം എന്ന് അർജുനന് തിരിച്ചറിവുണ്ടാക്കിയ കഥയാണ് സന്താനഗോപാലം എന്നുള്ള രീതിയിൽ നമ്മൾ കേട്ടത് സുരാമാ ചരിത്രത്തിന് മുന്നോടിയായിട്ട് അവിടെ ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള ലീലകൾ കുറെ കേട്ടു രാജസൂയയാഗത്തിൽ വെച്ച് ആ ദുര്യോധനന് സ്ഥലജല വിഭ്രാന്തി ഉണ്ടായതും അതേ തുടർന്ന് ദുര്യോധനൻ വെള്ളത്തിൽ വീണതും അതിലൂടെ കുരുപാണ്ഡവ യുദ്ധത്തിന് വിത്ത് വിതയ്ക്കലും ഭഗവാൻ കഴിച്ചു കാലരൂപി അനുമോദത ഭഗവാൻ അതിനെ അംഗീകരിക്കുക ചെയ്യുന്നത് ദുര്യോധനനാകുന്ന കുരു വെള്ളത്തിലിട്ടാൽ വേഗം മുളയ്ക്കും ഇല്ലേ ഇവിടെ മുളച്ചത് വൈരമാണ് അതിലൂടെ ദുഷ്ടന്മാരുടെ ആ ഭാരത്തെ ഇല്ലാതെയാക്കി ഭൂമിയെ രക്ഷിക്കുക എന്നുള്ള പ്രവൃത്തി ഭഗവാൻ ഭംഗിയായിട്ട് അവിടെ നടത്തി ശിശുപാലൻ രാജസൂയ യാഗവേദിയിൽ വെച്ച് കൊല്ലപ്പെട്ടപ്പോ അവിടെ ഭഗവാനിലേക്ക് ഒരു ജ്യോതിസ് ലയിച്ചു ചേർന്ന് കണ്ടപ്പോ നമ്മള് നരസിംഹാവതാര കഥ ഭാരത മഹർഷി പറഞ്ഞത് നമ്മൾ കേട്ടു ശിശുപാലൻ എന്നൊരു ജ്യോതിസ് ഭഗവാനിലേക്ക് ലയിച്ചു ചേർന്നു എല്ലാവരും അത്ഭുതത്തോടുകൂടി അതിനെ കണ്ടു നിന്നു നാരദ മഹർഷി ഭഗവാന്റെ ഗൃഹസ്ഥാശ്രമ ലീലകൾ കാണാൻ വന്ന സമയത്താണ് അവിടെ ഒരു സ്ഥലത്ത് ഭഗവാൻ പുരാണ കഥകൾ കേട്ടുകൊണ്ടിരിക്കുന്ന രൂപത്തിൽ ഭഗവാനെ കണ്ടത് 16,108 ഗ്രഹങ്ങളിലും ഓരോ രീതിയിലുള്ള ലീലകൾ ആടിക്കൊണ്ടിരിക്കുക അന്ന് നാരദന് തോന്നി എന്നാണ് തനിക്ക് ഭഗവാന്റെ മുമ്പിലിരുന്ന് ഭഗവാന്റെ കഥകൾ പറയാൻ സാധിക്കുക ആ ആഗ്രഹത്തെ ഭഗവാൻ സാർത്ഥകമാക്കിയതാണ് രാജസൂയയാഗവേദിയിൽ വെച്ച് നരസിംഹാവതാര കഥ പറയാനുള്ള അവസരം കൊടുത്തത് ഞാൻ മാത്രം കേട്ടാ പോരാ എൻ്റെ ഭക്തജന സഹസ്രങ്ങൾ അത് കേൾക്കണം എന്ന് നാരദന് കാണിച്ചു കൊടുത്തു നാരദൻ അവിടെ കഥ പറഞ്ഞു ശിശുപാലൻ കൊല്ലപ്പെട്ടപ്പോ
സാല്വൻ എന്ന രാജാവ് ദാ അവിടെ ദേശീയത്തോടുകൂടി സാക്ഷാൽ മഹാദേവനെ സേവിച്ച് പ്രത്യക്ഷമാക്കി സൗഭം എന്നുള്ളൊരു വിമാനം സമ്പാദിച്ചുവെന്നും അതിൽ കയറി ഭഗവാന്റെ ആ ദ്വാരകൾക്ക് നേരെ ആക്രമണം അഴിച്ചു വിട്ടു. ഭഗവാൻ രാജസൂയത്തിന് പോയ സമയമാണ്. പ്രദ്യുമ്നൻ തുടങ്ങിയ കുറച്ച് ആളുകളെ ദ്വാരകയിലുള്ളൂ. പ്രദ്യുമ്നൻ അവസാനം തോറ്റ് ദാ പ്രദ്യുമ്നന്റെ സാരഥി ആ രഥം തിരിച്ചു കൊണ്ടുവന്നു. പ്രദ്യുമ്നൻ പറഞ്ഞു അത് ശരിയായില്ല, യുദ്ധഭൂമിയിൽ നിന്ന് തോറ്റോടുക എന്നുള്ളത് ശ്രീകൃഷ്ണ വംശത്തിനേറ്റ കളങ്കാണ് എന്ന് പറഞ്ഞപ്പോ ആ സാരഥി പറഞ്ഞു അപ്പോ അങ്ങയുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് ഒരു സാരഥി എന്നുള്ള രീതിയിൽ എൻ്റെ ചുമതല. ഇനി യുദ്ധം ചെയ്ത് നമുക്ക് സാന്ത്വനയെ നിഗ്രഹിക്കണം എന്ന് പറഞ്ഞ് പ്രദ്യുമ്നന്താ വീണ്ടും യുദ്ധക്കളത്തിലേക്ക് എത്തുന്നു. ഗദൻ സാത്യകി തുടങ്ങിയവർ പ്രദ്യുമ്നനെ സഹായിച്ചു. 27 ദിവസം അതിഗംഭീരമായിട്ടുള്ള യുദ്ധം. ഇന്ദ്രപ്രസ്ഥത്തിൽ വെച്ച് ഭഗവാൻ ദുർനിമിത്തങ്ങൾ കണ്ട് ദാ ഉടനെ ദ്വാരകയിലേക്ക് മടങ്ങി. ദ്വാരകയിൽ എത്തിയപ്പോൾ യുദ്ധം നടക്കുന്നു. പ്രദ്യുമ്നാദികളുടെ യുദ്ധം കൊണ്ട് സൈന്യങ്ങൾ നഷ്ടപ്പെട്ട സാന്ത്വൻ ഭഗവാനെ കണ്ടപ്പോൾ പേടിച്ചുപോയി. ശ്രീകൃഷ്ണനെ തോൽപ്പിക്കാൻ എന്താ വഴി? ഏതായാലും ഭഗവാനോ ചിലപ്പോൾ തോൽക്കുന്നതായും ചിലപ്പോൾ ജയിക്കുന്നതായും ഒക്കെ അഭിനയിച്ച് സാന്ത്വനെ വല്ലാതെ വട്ടം കറക്കി. സാന്ത്വൻ മായായുദ്ധങ്ങളൊക്കെ നടത്തി. അതിനിടയിൽ വസുദേവരെ പിടിച്ചുകൊണ്ടുവന്ന് കൃഷ്ണ നിന്റെ അച്ഛനെ ഞാൻ ഇതാ കൊല്ലാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞ് കഴുത്ത് വെട്ടി താഴെ ഇട്ടു. ഭഗവാനോ തൻ്റെ സുദർശന ചക്രം കൊണ്ട് സാല്വന്റെ ആ മായകളെ മുഴുവൻ മാറ്റിക്കളഞ്ഞു. സാല്വൻ മായ കൊണ്ട് ഇങ്ങനെ കാണിച്ചതാണ്. കൗമോദകി എന്ന തൻ്റെ ഗത കൊണ്ട് സാല്വന്റെ സൗഭത്തിൽ ആഞ്ഞടിച്ചതും ആ വിമാനം പൊളിഞ്ഞ് കഷ്ണം കഷ്ണങ്ങളായിട്ട് സമുദ്രത്തിൽ വന്ന് വീണു എന്ന് പറയുന്നു. പിന്നീട് ആ സാല്വനെയും ഭഗവാൻ നിഗ്രഹിച്ചു. ശിശുപാലൻ, സാല്വൻ, കുണ്ടകൻ തുടങ്ങിയവരെ ഭഗവാൻ വധിച്ചതിലുള്ള ആ അമർഷത്തോടുകൂടിയാണ് ദന്തവക്രൻ പിന്നീട് യുദ്ധത്തിന് വന്നത്. ഭഗവാന്റെ അച്ഛമ്പങ്ങളുടെ മകനാണ്. ഏതായാലും ആ ശിശുപാലനെ പോലെ ആരഭ്യ കളഭാഷണാൽ കുട്ടിക്കാലം മുതൽ തന്നെ ശ്രീകൃഷ്ണനെ കുറിച്ച് ചീത്ത പറഞ്ഞു നടക്കുന്ന ദന്തവക്രനെ ഭഗവാൻ തൻ്റെ കൗമോദകി കൊണ്ട് ശിശുപാലന്റെ സുദർശനം കൊണ്ടാണ് അനുഗ്രഹം നിഗ്രഹാനുഗ്രഹം കൊടുത്തതെങ്കിൽ ഇവിടെ കൗമോദകിയുണ്ട്. ആ ദന്തവക്രനെ നിഗ്രഹിച്ചു എന്നും അവിടെ സൂചിപ്പിച്ചു. അപ്പൊ ദന്തവക്രനും ശിശുപാലനും ജയവിജയന്മാര്. ആദ്യം ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായി, പിന്നീട് രാവണനും കുംഭകർണനുമായി, ഇപ്പൊ ശിശുപാലനായും ദന്തവക്രനായും മാറി. ആ മൂന്ന് ജന്മങ്ങളിലും കഴിഞ്ഞ് അവരിതാ വിഷ്ണു പാർഷദന്മാരായി ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തിച്ചേർന്നു എന്ന് പറഞ്ഞു. പിന്നീട് കൃഷ്ണൻ പാർത്ഥസാരഥിയായി നിന്നുകൊണ്ട് ആ പാണ്ഡവ കൗരവ യുദ്ധം, ഈ സന്ദർഭത്തിൽ ബലരാമസ്വാമി തീർത്ഥയാത്രയ്ക്ക് പോയി. പ്രഭാസം, സരസ്വതി, ബിന്ദു സരസ് തുടങ്ങിയ പുണ്യതീർത്ഥങ്ങളിൽ സ്നാനദാനാദികളൊക്കെ നടത്തി നൈമിഷാരണ്യത്തിൽ എത്തിയപ്പോഴാണ് അവിടെ രോമഹർഷ്ണൻ എന്ന സൂതൻ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം എഴുന്നേറ്റില്ല, തന്നെ അനാദരിച്ചു എന്ന് കണക്കാക്കി ബലരാമസ്വാമി ദേഷ്യപ്പെട്ട് ഒരു ദർഭപുല്ലെടുത്ത് മന്ത്രിച്ചും കൊണ്ട് അദ്ദേഹത്തിന് നേരെ അയച്ചു. അത് ബ്രഹ്മാസ്ത്രമായി വന്ന് സൂതന്റെ കഴുത്ത് മുറിച്ചു എന്നാണ് പറഞ്ഞു മഹർഷിമാര്. രാമ, അങ്ങയ്ക്ക് അധർമ്മം പറ്റി എന്നാണ് തോന്നുന്നത്. ഈ സൂതൻ ഞങ്ങളുടെ വാക്കിനെ അനുസരിച്ചിരിക്കുകയാണ്. അങ്ങയെ അപമാനിച്ചതല്ല, ലോകസംഗ്രഹാർത്ഥം അങ്ങ് ഈ ബ്രഹ്മഹത്യക്ക് പ്രായശ്ചിത്തം ചെയ്യണം. പാപശാന്തിക്കായി തീർത്ഥസ്നാനം വളരെ വിശേഷമാണ്, പുരാണ വായനയ്ക്ക് അങ്ങ് തന്നെ ഒരാളെ കണ്ടെത്തി തരണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ രോമഹർഷണന്റെ പുത്രനായിരിക്കുന്ന ആ ഉഗ്രശ്രവസ്സിന് ബലരാമസ്വാമി അനുഗ്രഹം കൊടുത്തു. അതോടുകൂടി ഇതിഹാസ പുരാണങ്ങളിലൊക്കെ അദ്ദേഹം വളരെ ശ്രേഷ്ഠനായി മാറി. അദ്ദേഹം ഭാഗവതം വായിക്കാനായിട്ടും ആരംഭിച്ചു. ഈ ഉഗ്രശ്രവസ്സാണ് നമ്മൾ തുടക്കത്തിൽ കാണുന്നുണ്ട്. നൈമിഷാരണ്യത്തിൽ ശൗനകാദ ഋഷീശ്വരന്മാർക്ക് ഭാഗവതം ഉപദേശിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നീട് ആ ബലരാമസ്വാമി ബല്ലുരൻ എന്ന ഒരു വാനരനെ, ഒരു അസുരനെ നിഗ്രഹിച്ചതായിട്ടുള്ള കഥയും അവിടെ പറഞ്ഞു. അങ്ങനെ പലയിടത്തും ചുറ്റി സഞ്ചരിച്ച് ദാനതർപ്പണാദികൾ കഴിഞ്ഞ് ദേവപ്രീതി നടത്തി ഗോമതി, ഗണ്ഡകി തുടങ്ങിയ തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്ത് ഗയയിലെത്തി അവിടെ മഹേന്ദ്രപർവ്വതത്തിലെത്തി മഹാ വീരപരാക്രമശാലിയായിരിക്കുന്ന പരശുരാമനെ വധിച്ച് പമ്പാ സരസിലൂടെയൊക്കെ കടന്നു വന്ന് തിരുച്ചെന്തൂരിൽ സുബ്രഹ്മണ്യനെ വധിച്ച് തുടർന്ന് തിരുപ്പതിയിൽ പോയി
കാഞ്ചീപുരം വഴി ശ്രീരംഗത്തും മധുരയിലും സത്കർമ്മങ്ങളൊക്കെ നടത്തി രാമേശ്വരം വഴി മലയപർവ്വതത്തിലെത്തി പിന്നീട് കന്യാകുമാരിയിൽ വന്ന് സാക്ഷാൽ ജഗദംബികയായ ആ ഭഗവതിയെ ദർശിച്ച് തിരുവനന്തപുരത്ത് വന്ന് പത്മതീർത്ഥത്തിൽ സ്നാനം ചെയ്ത് ശ്രീ പത്മനാഭസ്വാമിയെ ദർശിച്ചു എന്നാണ്. അങ്ങനെ ബലരാമസ്വാമി നമ്മുടെ ഈ കേരള ഭൂമിയിലേക്ക് എത്തിയിരുന്നു എന്ന് പറയുന്നു. പിന്നീട് അവിടുന്ന് തന്നെ ഗോകർണത്തിലേക്ക് എത്തി ശിവദർശനം നടത്തി താപി പയോഷ്ണി തുടങ്ങിയ തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്ത് വീണ്ടും പ്രഭാസത്തിലേക്ക് എത്തിച്ചേർന്നു. അവിടെ ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭീമ ദുര്യോധനന്മാർ തമ്മിലുള്ള ഗദായുദ്ധം നടക്കുന്നു. അവരെ രണ്ടുപേരെയും സമാധാനിപ്പിച്ച് അവരെ ആ വേണ്ട രീതിയിൽ പിന്മാറ്റത്തിന് അവരെ പ്രേരിപ്പിച്ചുവെങ്കിലും ഫലം ഉണ്ടായില്ല. എല്ലാം ഈശ്വരേച്ഛ എന്ന് കരുതി അദ്ദേഹം നൈമിഷാരണ്യത്തിലേക്ക് പോയി മഹർഷിമാർക്ക് ജ്ഞാനോപദേശം ചെയ്ത് യജ്ഞദാനാദി സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അവിടെ താമസിച്ചു എന്നാണ്. ഈ സന്ദർഭത്തിലാണ് നമ്മൾ കേട്ട സുദാമാ ചരിത്രം, സുദാമാവ് ഭഗവാനെ കാണാനായിട്ട് അവിടേക്ക് വരുന്നതായിട്ടുള്ള രംഗം നമ്മൾ പറഞ്ഞത്. അപ്പൊ ബലരാമസ്വാമി ഇല്ലാത്ത സമയത്താണ് സുദാമാവ് വന്നതെന്ന് ചുരുക്കം. പിന്നീട് ഭാരതയുദ്ധത്തിന് മുമ്പുണ്ടായ ഒരു സൂര്യഗ്രഹണം, പൂർണഗ്രാസം, പരിപൂർണ സൂര്യഗ്രഹണം. ഇപ്പൊ ഭഗവാൻ എല്ലാവരും കൂടി തീർത്ഥസ്നാനാദി സൽക്കർമ്മങ്ങൾ ചെയ്യാനായിട്ട് എല്ലാവരും കൂടി സമന്തപഞ്ചക തീർത്ഥക്കരയിലേക്ക് എത്തുന്നു. ഗോപികമാര്, ഗോപാലന്മാര്, കൗരവന്മാര്, പാണ്ഡവന്മാര്, അതേപോലെ തന്നെ യാദവന്മാര് എല്ലാവരും അവിടേക്ക് വന്നു. ഹസ്തിനപുരിയിൽ നിന്ന് ധൃതരാഷ്ട്രര്, ഭീഷ്മദ്രോണാദികള്. അപ്പൊ ഈ കുരുക്ഷേത്ര യുദ്ധത്തിന് മുമ്പ് ഉള്ളൊരു രംഗമാണ് വർണ്ണിക്കുന്നത്. കുരുക്ഷേത്രത്തിന്റെ കഥ പറഞ്ഞിട്ടാണ് പറയുന്നത് എന്ന് മാത്രം. ഏതായാലും ആ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടും ആർക്ക് തിരിച്ചു പോകാൻ തോന്നുന്നില്ല. ആ ശ്രീകൃഷ്ണനാകുന്ന ആ കാന്തം എല്ലാവരുടെ മനസ്സിനെയും ആകർഷിച്ചു കൊണ്ടിരിക്കുന്നു. നന്ദഗോപുരം യശോദയും ആനന്ദത്തോടുകൂടി രാമകൃഷ്ണന്മാരെ ആലിംഗനം ചെയ്യുന്നു. ഗോപികമാർക്ക് ഏകാന്തത്തിൽ വെച്ച് ഭഗവാൻ ജ്ഞാനോപദേശം ചെയ്യുന്നു. ഭഗവത് പത്നിമാര് വന്ന് യശോദയെയും ആ വ്രജേശ്വരിയെയും നന്ദഗോപുരയെയും വീണ് നമസ്കരിച്ച് അനുഗ്രഹം സ്വീകരിക്കുന്നു. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള രംഗങ്ങളാണ് അവിടെ കാണുന്നത്. പറയാണ് സംസാരമാകുന്ന ഈ പൊട്ടക്കണക്കിൽ ഗോപികമാര് പറയുന്നു വലിയ ഒരു തത്വം അവിടെ കാണാൻ സാധിക്കും. ഈ പൊട്ടക്കണക്കിൽ നിന്ന് കരകയറാൻ എന്തേ വഴിയുള്ളൂ? അവിടുത്തെ പാദം മാത്രമാണ് ഏകാവലംബം. അങ്ങനെയുള്ള അവിടുത്തെ ഈ പാദപത്മത്തിൽ ഗൃഹാന്ധകൂപത്തിൽപ്പെട്ടവരാണെങ്കിലും ഞങ്ങൾക്കും എന്നെന്നും ആ അനുഗ്രഹം, അത് കാണാനുള്ള ഭാഗ്യം ഉണ്ടാക്കി തരണേ എന്ന് ഗോപികമാര് പ്രാർത്ഥിക്കുന്നു. പിന്നീട് പാഞ്ചാലിയുടെ നേതൃത്വത്തിൽ നിരവധി ഭഗവത് പത്നിമാര്, 16,108 പേരും പങ്കെടുത്ത ഒരു വലിയ സഭ, അവിടെ വെച്ച് ഓരോ പത്നിമാരും, ഭഗവാന്റെ പത്നിമാര് 8 പേരും പിന്നെ 16,100 പേരെ പ്രതിനിധീകരിച്ച ഒരാളും എന്തു പറഞ്ഞു, ഭഗവാൻ അവരെയൊക്കെ വിവാഹം ചെയ്ത കല്യാണ കഥകൾ അവിടെങ്ങനെ സൂചിപ്പിച്ചു എന്നാണ്. എന്താ ഇത് മനസ്സിലാക്കേണ്ടത്? എവിടെ നമ്മൾ ഒത്തുചേരുമ്പോഴും ഭഗവാന്റെ കഥകളാണ് പറയേണ്ടത്, ഭഗവാന്റെ കഥകളാണ് കേൾക്കേണ്ടത് എന്ന് പറയുന്നു. എല്ലാവരും പ്രാർത്ഥിച്ചതെന്താ? ത്രിപാദ ദാസ്യം മാത്രം. ഗോപികമാരെ പോലെ തന്നെ പരമഭക്തകളായിരുന്നു ഈ ഭഗവത് പത്നിമാരും എന്നുള്ളത് അവിടെ സൂചിപ്പിക്കുന്നു. പിന്നീട് നിരവധി ഋഷീശ്വരന്മാരവിടേക്ക് വരുന്നു. അവരെ ഭഗവാൻ സ്വീകരിച്ചിരുത്തി അവരോട് വസുദേവർ ചോദിച്ചു, എങ്ങനെയാണ് കർമ്മ വിമുക്തി ഉണ്ടാവുക? ഭഗവാൻ പുത്രനായിട്ട് പിറന്നുവെങ്കിലും കർമ്മങ്ങളിൽ നിന്ന് മോചനം നേടാൻ എങ്ങനെ സാധിക്കും എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാധാരണ മനുഷ്യന് 3 തരത്തിലുള്ള കടങ്ങളുണ്ട്. പിതൃകടം, ദേവകടം, അതേപോലെ തന്നെ ഋഷികടം എന്നിങ്ങനെ. പിതൃകടം പുത്രോത്പാദനത്തിലൂടെയും ഋഷികടം അധ്യയനത്തിലൂടെയും വിദ്യാഭ്യാസത്തിലൂടെയും ദേവകടം യജ്ഞങ്ങളിലൂടെയാണ് തീർക്കേണ്ടത്. അത് ദേവകടം യജ്ഞങ്ങളൊന്നും അന്ന് ചെയ്തിട്ടില്ല, അതുകൊണ്ട് യജ്ഞം ചെയ്യണമെന്ന് പറഞ്ഞു. ശ്രീകൃഷ്ണന്റെയും ബലരാമന്റെയും നേതൃത്വത്തിൽ വ്യാസാദി മഹർഷിമാര് ആചാര്യന്മാരായി വസുദേവരെ മുഖ്യ യജമാനായിക്കൊണ്ട് ഗംഭീരമായിട്ടുള്ളൊരു യാഗം അവിടെ നടന്നു. അവഭൃത സ്നാനം കഴിഞ്ഞ് വസുദേവരും ശ്രീകൃഷ്ണനുമൊക്കെ യാത്രയാവുകയാണ്. വർഷക്കാലം വന്നു. ഏതായാലും എല്ലാവരും നിറഞ്ഞ ഹൃദയത്തോടു കൂടി, എങ്കിലും മതിയായില്ല ഭഗവാനെ കണ്ടിട്ട് എന്ന് തോന്നുന്ന രീതിയിൽ അവരൊക്കെ അവരവരുടെ സ്ഥലങ്ങളിലേക്ക് യാത്രയായി എന്ന് പറയുന്നു. പിന്നീട് ദേവകീദേവി ഒരിക്കൽ രാമകൃഷ്ണന്മാരെ വിളിച്ചിട്ട് മുമ്പ് നഷ്ടപ്പെട്ട ആ 6 ഉണ്ണികളെയും കാണാൻ മോഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ അത് അന്വേഷിച്ച്
മഹാബലിയുടെ അടുത്തേക്ക് സുതലത്തിലേക്ക് എത്തിച്ചേരുന്നു. മഹാബലി ഭഗവാനെ സ്വീകരിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, ഈ കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണെന്ന് പറഞ്ഞപ്പോ ഭഗവാന്റെ കൂടെ അവരെ ആ കുട്ടികളെ പറഞ്ഞു അയക്കുന്നു. ദ്വാരകയിൽ എത്തി കുട്ടികളെ അമ്മയ്ക്ക് കൊടുത്തു. പുത്ര വാത്സല്യം കൊണ്ട് ദേവകിയുടെ മുലപ്പാൽ ചുരന്നു അവിടെ എന്ന് പറയുന്നു. ഭഗവാൻ കഴിച്ചതിന്റെ ബാക്കി ആ നിവേദ്യമുണ്ടത് കൊണ്ട് ആ സ്തന്യാമൃതമാകുന്ന നിവേദ്യത്തെ സ്വീകരിച്ച അവരൊക്കെ തന്നെ ധന്യരായി പുണ്യം നിറഞ്ഞവരായി ബ്രഹ്മലോകത്തിലേക്ക് തിരിച്ചുപോയി എന്നാണ്. പണ്ട് മരീചിക്ക് പൂർണ എന്ന ഭാര്യയിലുണ്ടായ ആറുപേരാണ് ഇവര്. ഈ ആറുപേരും ഒരിക്കൽ ബ്രഹ്മദേവൻ കാമപീഡിതനായി സരസ്വതിയുടെ പിന്നാലെ പോയപ്പോ മകളുടെ പിന്നാലെ പോണു എന്ന് പറഞ്ഞ് കളിയാക്കിയത്രേ. അതുകൊണ്ടാണ് അവർ ആദ്യം അസുരന്മാരായി ഹിരണ്യകശിപുവിന്റെ മക്കളായിട്ട് പിറന്നതും പിന്നീട് ദേവഗീവസ്ദേവന്മാരുടെ മക്കളായിട്ട് പിറന്നതും. ഏതായാലും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അവരൊക്കെ എല്ലാ പാപങ്ങളും തീർന്ന് സദ്ഗതിയിലേക്ക് എത്തപ്പെട്ടു എന്നും പറഞ്ഞ് അവിടെ നിർത്തി. പരീക്ഷിത്ത് ശിശുബ്രഹ്മശിയോട് പറയുന്നു, മുത്തശ്ശിയെ മുത്തശ്ശൻ വിവാഹം ചെയ്ത കഥ ഒന്ന് കേൾക്കണം എന്നാണ്. ഇപ്പോഴാണ് സുഭദ്രാഹരണം എന്നുള്ള കഥ ഒന്ന് ചുരുക്കി അവിടെ സൂചിപ്പിച്ചത്. എന്താ, പ്രഭാസത്തിൽ തീർത്ഥയാത്രയ്ക്ക് വന്ന അർജുനൻ മനസ്സിലാക്കുന്നു, സുഭദ്ര എന്ന ശ്രീകൃഷ്ണ സഹോദരിയെ ബലരാമസ്വാമി ദുര്യോധനന് വിവാഹം ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇനി എന്താ ചെയ്യുക? സുഭദ്രയ്ക്ക് തന്നോടും തനിക്ക് സുഭദ്രയോടുമുള്ള സ്നേഹം ഈ ലോകത്ത് അറിയാവുന്ന ഒരേ ഒരാള് ശ്രീകൃഷ്ണനാണ്. ശ്രീകൃഷ്ണന്റെ അടുത്തേക്ക് പോവുക, ഏതായാലും ഇങ്ങനെ തന്നെ പോവുക എന്ന് തൃപ്തിപ്പെടുത്തി അവിടുന്ന് ചെന്നു. ചെന്നു കഴിഞ്ഞപ്പോ താടിയും തലയും നീട്ടി വളർത്തിയ ഈ യുവസന്യാസിയെ ഭഗവാൻ ഒഴിച്ച് ആർക്കും മനസ്സിലായില്ല. ബലരാമസ്വാമിക്ക് പോലും മനസ്സിലായില്ല എന്നാണ്. ഏതായാലും ബലരാമസ്വാമി ആ സന്യാസിയെ തന്റെ ഗൃഹത്തിലേക്ക് ക്ഷണിച്ചു. ഭഗവാൻ പറഞ്ഞു, ഇതൊന്നും വേണ്ട ഏട്ടാ, ഇപ്പോഴത്തെ ഈ ആളുകളെ ഒന്നും വിശ്വസിക്കാൻ പാടില്ല എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു. അത്രേ മുൻകൂർ ജാമ്യം എടുത്തു ഭഗവാൻ. പക്ഷേ ബലരാമൻ പറഞ്ഞു, കൃഷ്ണന്റെ ആ നോട്ടത്തിന്റെ കുഴപ്പം കൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്, അതൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. സുഭദ്രയെ തന്നെ ഈ അർജുനനെ വേണ്ട തരത്തിലുള്ള പരിചര്യകളൊക്കെ ചെയ്യാൻ ഏർപ്പാടാക്കുകയും ചെയ്തു. ഏതായാലും സന്യാസിക്ക് ആ ഭിക്ഷ സമർപ്പിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരിക്കൽ വളരെ പ്രേമോദാരനായിട്ട് സന്യാസി സുഭദ്രയെ വിളിക്കുന്നു. സുഭദ്രയ്ക്ക് തോന്നി ആ സന്യാസി തരക്കെടില്ല, പക്ഷേ ഈ ശബ്ദം എവിടെയോ കേട്ടതുപോലെ. കാരണം സന്യാസി മൗനവ്രതത്തിലാണ്, ബലരാമസ്വാമി എങ്ങാനും ഇത് അറിഞ്ഞാൽ ആ ഒലക്കെടുത്തൊരടി അത്രേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് സമയം കൃത്യമായിട്ട് വന്നപ്പോ ഒരിക്കൽ ആ ബലരാമസ്വാമി വേറെ ഏതോ ഒരാവശ്യത്തിന് പുറത്തു പോയ സമയത്താണ് സുഭദ്രയെ വിളിച്ചതും സുഭദ്രയ്ക്ക് ഇത് അർജുനനാണെന്ന് മനസ്സിലായതും. ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി അനുജ്ഞയോടുകൂടി സുഭദ്ര തെളിച്ച പേരിൽ അർജുനൻ സുഭദ്രയും കൊണ്ട് പോവുകയും ചെയ്തു. ഇങ്ങനെയാണ് പരീക്ഷിത്തെ അങ്ങയുടെ മുത്തശ്ശൻ മുത്തശ്ശിയെ വിവാഹം ചെയ്തത്. പിന്നെന്താ ഉണ്ടായെന്ന് ചോദിച്ചു. പിന്നെണ്ടായതോ, പിന്നെണ്ടായത് ബലരാമസ്വാമി വന്ന് ദേഷ്യപ്പെട്ടു. അവസാനം ശ്രീകൃഷ്ണനും ഇതാണ് ഇഷ്ടം എന്ന് മനസ്സിലായപ്പോ കൊണ്ടുപോയത് അർജുനനാണെന്ന് തിരിച്ചറിഞ്ഞപ്പോ ഭഗവാൻ തന്നെ പറഞ്ഞു, അർജുനന്റെ അടുത്ത് പോയി യുദ്ധം ചെയ്ത് ജയിക്കാൻ നമുക്ക് സാധിക്കില്ല, അതുകൊണ്ട് ഇപ്പോ അതല്ല നല്ലത് എന്ന് പറഞ്ഞുകൊടുത്തതിനെ തുടർന്ന് അർജുനെയും സുഭദ്രയെയും തിരിച്ചു കൊണ്ടുവന്ന് അവരെ വേണ്ട പോലെ വിവാഹം കഴിച്ച് പറഞ്ഞയപ്പിച്ചു. പിന്നെ പറയുകയാണ്, ശിശുബ്രഹ്മർഷി പരീക്ഷത്തിനോട് പറഞ്ഞു, ഭഗവാൻ ഒരേ സമയം രണ്ട് ഭക്തന്മാരെ അനുഗ്രഹിച്ച കഥയും അവിടെ സൂചിപ്പിച്ചു. ബഹുരാശ്യൻ എന്ന രാജാവും ശുഭദേവൻ എന്നൊരു ബ്രാഹ്മണനും. ഒരാള് ഭൂസുരനാണ്, മറ്റേയാള് ഭൂപതിയാണ്. രണ്ടുപേരെയും ആ ഭൂധരനായിരിക്കുന്ന ഭഗവാൻ ഒരേപോലെ ഒരേ സമയം അനുഗ്രഹിച്ചു എന്നാണ്. ശ്രീശുകൻ നാരദൻ തുടങ്ങിയ 12 മഹർഷിമാരോടുകൂടി രണ്ട് രൂപം സ്വീകരിച്ച് ഭഗവാനും മഹർഷിമാരും രണ്ട് സ്ഥലത്തേക്കും ഒരേപോലെ പോയി. അവിടെ രാജാവിന്റെ കൊട്ടാരത്തിലോ പായസം തുടങ്ങിയ വിഭവങ്ങൾ കൊണ്ട് സമൃദ്ധമായിരിക്കുന്ന ഭക്ഷണം, ബ്രാഹ്മണന്റെ അവിടെയോ ചീരക്കറിയും ഇഞ്ചിക്കറിയും മാത്രം. അവിടെ 1000 കറികൾ ഉണ്ടെങ്കിൽ ഇവിടെ 1000 കറിയേ ഉള്ളൂ. രണ്ടിനെയും ഭഗവാൻ ഒരുപോലെ സ്വീകരിച്ചു, രണ്ടുപേരെയും അനുഗ്രഹിച്ചു. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തി ആപ്രേക്ഷതി. രണ്ടുപേരും ഭക്തിയോടുകൂടിയാണ് തന്നത്. ധനമുണ്ട് അധികാരമുണ്ട് എന്ന് വിചാരിച്ച് രാജാവിനെ തള്ളിക്കളഞ്ഞതില്ല, ഇനി ഇതൊന്നുമില്ല എന്ന് വിചാരിച്ച് ബ്രാഹ്മണനെയും തള്ളിക്കളഞ്ഞില്ല. രണ്ടുപേരും ഒരേപോലെ ഭഗവത് ഭക്തന്മാരായിരുന്നു എന്ന് അവിടെ പറയുന്നു. പിന്നീടാണ് ശ്രുതി ഗീത എന്നുള്ളത് കേട്ടത്. ഉപനിഷത്തുക്കൾ നിർഗുണ ബ്രഹ്മത്തെ എങ്ങനെ പ്രതിപാദിക്കുന്നു
എന്ന് ചോദിക്കുകയാണ്. കാരണം വേദങ്ങൾ ഭഗവാനെ എങ്ങനെയാണ് സ്തുതിക്കുന്നത്? സത്യത്തിൽ ഇവിടെ ശബ്ദത്തിന് പ്രവേശനമില്ലാത്ത നിത്യസത്യമാണ് ഭഗവാൻ. അപ്പൊ ഉപനിഷത്തുകൾ ബ്രഹ്മത്തെ പ്രതിപാദിക്കുന്നു എങ്കിൽ ശബ്ദബ്രഹ്മമായ വേദം നിർഗുണ ബ്രഹ്മത്തെ എങ്ങനെ പ്രതിപാദിക്കും എന്നാണ് രാജാവിന്റെ ചോദ്യം. ഇപ്പൊ പറഞ്ഞു, ബദരിയാശ്രമത്തിൽ വെച്ച് ഈ ഒരു സംശയം നാരദ മഹർഷിക്ക് ഉണ്ടായി. ശ്രീനാരായണ മഹർഷി നാരദന് ഇത് ഉപദേശിച്ചു കൊടുത്തു. ജനലോകത്ത് സനകാദികൾ ബ്രഹ്മസദസ്സിൽ സംസാരിച്ചതാണ് ഈ വിഷയം. ഭഗവാൻ പ്രപഞ്ച സൃഷ്ടിക്ക് ഭാവിക്കുമ്പോ, സൃഷ്ടി തുടങ്ങുന്നതിനു മുമ്പ് ഒരു മഹാരാജാവിനെ എങ്ങനെയാണോ സ്തുതിപാഠകന്മാരെ, സൂതന്മാരെ, മാധവന്മാരെ, വന്ദികള് ഇവരൊക്കെ സ്തുതിക്കുന്നത്, അതേപോലെ വേദങ്ങൾ ഭഗവാനെ സ്തുതിച്ചു. സത്യത്തിൽ വേദവും ഭഗവാൻ തന്നെയാണ്. യഥാർത്ഥത്തിൽ ഭഗവാനല്ലാതെ ലോകത്തിൽ ഒന്നുമില്ല. അപ്പോ ഭഗവാൻ ഒന്നിനോടും ബന്ധവുമില്ല. എന്നാൽ പ്രപഞ്ച സൃഷ്ടി ചെയ്യുമ്പോൾ ഭഗവാന്റെ തന്നെ ശക്തിയായിരിക്കുന്ന മായയെ സ്വീകരിച്ച് ഭഗവാൻ ആധ്യാത്മികമായ ബന്ധമുണ്ടെന്ന് വരുത്തുന്നു. അതുകൊണ്ട് ഭഗവാനെ ലക്ഷണവൃത്തിയ വേദങ്ങൾ സ്തുതിക്കണം. സത്യത്തിൽ ഭഗവാൻ അതിനും അതീതനാണ്. അനേകം ഉപനിഷത്തുകളുടെ താല്പര്യം 28 ശ്ലോകങ്ങളെ കൊണ്ട് ഈ അധ്യായത്തിൽ 87-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു. പിന്നീട് മൃഗാസുരന്റെ കഥയാണ് പറഞ്ഞത്. ശകുനിയുടെ പുത്രനായ മൃഗാസുരൻ മഹാദേവനെ തപസ് ചെയ്തു. മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു. എന്താണ് വരം വേണ്ടതെന്ന് ചോദിച്ചു. എന്റെ കയ്യ് ആരുടെ തലയിൽ വെക്കുന്നോ അയാൾ ഭസ്മമായിട്ട് തീരണം. മഹാദേവൻ അനുഗ്രഹിച്ചതും മൃഗാസുരൻ കയ്യുമായിട്ട് മഹാദേവന്റെ അടുത്തേക്ക് ചെന്നു. എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. ഗൗരീഹരണ ലാലസ, മഹാദേവന്റെ ഒപ്പമുള്ള പാർവതിയെ സ്വന്താക്കാൻ വേണ്ടി ഈ മഹാദേവനെ തന്നെ ഭസ്മമാക്കി കളയാൻ തൃപ്തപ്പെടുത്തി. ഭസ്മധാരിയായ ഭഗവാൻ അവിടുന്ന് ഓടാൻ തുടങ്ങി. അവിടത്തേക്ക് വേണമെങ്കിൽ നിഗ്രഹിക്കാൻ ഒരു വിഷമമില്ല, പക്ഷേ വേണ്ട. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചു. ഉടനെ തന്നെ ഭഗവാൻ ഒരു ചെറു ബ്രാഹ്മണന്റെ രൂപത്തിൽ, ഒരു വാമന രൂപത്തിൽ, ഭഗവാന് വടുവാമന രൂപത്തിൽ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഹേ ശാകുനേയ എന്ന് വിളിച്ചു. അച്ഛൻ വഴിയുള്ള ആ പൈതൃകം പറഞ്ഞാൽ എല്ലാവർക്കും അഹങ്കാരം ഉണ്ടാവും. പെട്ടെന്ന് ആളുകൾ നിൽക്കും, ഇന്ന ആളുടെ മകനാണല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഒരു അഹങ്കാരം വരും. ഇതേപോലെ ആ ശകുനിയുടെ പുത്രനായ മൃഗാസുരനെ ഭഗവാൻ തടഞ്ഞു നിർത്തി. അപ്പൊ മൃഗാസുരൻ പറഞ്ഞു, ഞാൻ തിരക്കിട്ട് ഓടുകയാണ്, ഒരാൾ പോണോ കണ്ടുവതിലേന്ന് ചോദിച്ചു. ആരാണെന്നായി. പരമശിവൻ. ഏത് പരമശിവൻ? ഈ കഴുത്തില് സർപ്പമാലയൊക്കെ ധരിച്ചിട്ടുള്ളാണല്ലേ, മൂന്നാം തൃക്കണ്ണൊക്കെ ഉള്ള ആള്, അദ്ദേഹം ക്ഷിപ്രപ്രസാദിയാണ്. ഓ, അത് ശരി. ഈ ശിവൻ എന്ന് തന്നെ ഞങ്ങളൊന്നും ഇപ്പൊ വിളിക്കാറില്ല. ദക്ഷന്റെ ശാപത്തിന് ശേഷം എന്ത് പറഞ്ഞാലും നടക്കില്ല. പിന്നെ ക്ഷിപ്രപ്രസാദി എന്നൊക്കെ പറയുന്നത് എന്താന്ന് വെച്ചാൽ വെറുതെ ഇരിക്കുമ്പോ ആര് വിളിച്ചാലും വരും, അത്രേ ഉള്ളൂ. ഞങ്ങളൊന്നും ഈ ശിവനെ ഇപ്പോ ഭജിക്കാറില്ല. ഞങ്ങളൊക്കെ വിഷ്ണുവിനെ, അല്ലെങ്കിൽ ബ്രഹ്മാവിനെ, ഇനി അല്ലെങ്കിൽ ദേവേന്ദ്രനെ, അഗ്നിയെ, വായുവിനെ, ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ സ്തുതി. അപ്പൊ ഇദ്ദേഹത്തിന് ശക്തിയില്ല എന്നെന്താ അങ്ങനെ പറയണത് എന്ന് ചോദിച്ചു. ഭഗവാൻ ഒന്ന് ചിരിച്ചു. ആ മായയിൽ ശാകുനേയൻ, ആ മൃഗാസുരൻ മയങ്ങിപ്പോയി. എന്നിട്ട് പറഞ്ഞു, എന്ത് വരം കിട്ടിയെന്നാ പറയണത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, കയ്യ് ആരുടെ തലയിൽ വെക്കുന്നു അയാള് ഭസ്മമായിട്ട് തീരും എന്ന് പറഞ്ഞു. ഭരിക്കാത്ത വരം തന്ന് ശിവൻ അങ്ങേ വഞ്ചിച്ചേക്കാണ്. അതുകൊണ്ട് നമുക്ക് ഇനി ശിവൻ തിരിച്ചു വരുമ്പോ നമുക്ക് ശിവനെ ഇല്ലാതെയാക്കണം, ഇവിടെ നമുക്ക് കാത്തു നിൽക്കാം. അതിനു മുമ്പ് വരം ഭരിക്കോ നോക്കണ്ടേ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്തോളൂ, കൈയെടുത്ത് തലയിൽ വെച്ചോളൂ എന്ന് പറഞ്ഞു. പറയലല്ല, പ്രകാശനം കൈയെടുത്ത് തലയിൽ വെക്കലും ശുഭം, കാര്യമൊക്കെ എളുപ്പമായി. ഭസ്മമായി മാറിയ മൃഗാസുരന്റെ ആ ഭസ്മം ഭഗവാൻ കൈലാസത്തിലേക്ക് കൊടുത്തയച്ചു എന്നാണ് സജ്ജനങ്ങൾ പറയുക. ഭക്തന്റെ പ്രസാദം, ഭഗവാന്റെ പ്രസാദം ഭക്തൻ സ്വീകരിക്കലാണ്. മഹാദേവൻ ഭക്തന്റെ പ്രസാദം സ്വീകരിച്ചു. അപ്പോ എവിടെ എത്തിയാലും ഭജനം ചെയ്ത് മനഃശുദ്ധി സമ്പാദിക്കാതെ എവിടെ എത്തിയിട്ടും എന്തുവരെ നേടിയിട്ടും കാര്യമില്ല. ഭക്തിയോഗത്തെ ആശ്രയിച്ചില്ലെങ്കിൽ, ശ്രവണകീർത്തനാദികളാകുന്ന ഭക്തിയോഗത്തെ ശീലിക്കാത്തവന് ഒരിക്കലും മനഃശാന്തി കിട്ടില്ല എന്ന് അവിടെ സൂചിപ്പിച്ചു. പിന്നെ ഭൃഗുമഹർഷി ആർക്കാണ് സത്വഗുണം എന്നറിയാനുള്ള ഒരു യാത്ര. അതില് ബ്രഹ്മാവിന് തന്റെ പുത്രൻ എന്ന രീതിയിൽ ഭൃഗുവിനോടുള്ള വാത്സല്യം, പക്ഷേ ആ അച്ഛനോടുള്ള ബഹുമാനൊന്നും കാണിക്കാണ്ട് ബ്രഹ്മാവിന്റെ മുമ്പില് ഒരു സിംഹാസനം വലിച്ചിട്ട് അങ്ങോട്ട് ഇരുന്നപ്പോ ബ്രഹ്മാവിന് ദേഷ്യം വന്നു. മതി എന്നും പറഞ്ഞ് ഭൃഗു അവിടുന്ന് ഇറങ്ങി പുറപ്പെട്ടു. പിന്നീട് കൈലാസത്തിലെത്തി. കൈലാസത്തിലെത്തിയപ്പോഴോ മഹാദേവൻ അരിജം വരുന്നു എന്ന് വിചാരിച്ച കൂട്ട് ആ സഹോദരനെ കെട്ടിപ്പിടിക്കാൻ വന്നപ്പോ എന്തു പറഞ്ഞു, മാറിക്കൂ,
ഇങ്ങനെ കുളിയും ജപമൊന്നും ഇല്ലാതെ നടക്കുന്ന ആളുകളെ ശ്മശാനത്തിൽ നടക്കുന്ന ആളുകളെ ഒന്നും തൊടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ ദേവന് ദേഷ്യം വന്നു, ആ തൃശൂലം എടുത്തു. ഏതായാലും പാർവതിയാണ് സമാധാനിപ്പിച്ചു മാറ്റി നിർത്തിയത്. ഭൃഗു പറഞ്ഞു, അങ്ങയുടെ ആ ശാന്തഭാവം അറിയാൻ വേണ്ടിയിട്ടാണ്, ആർക്കാണ് ഏറ്റവും ക്ഷമ എന്നറിയാൻ വന്നതാണ്. അടുത്തത് വിഷ്ണുവിന്റെ അടുത്തെത്തി ലക്ഷ്മി ഭഗവതിയുടെ മടിയിൽ തലയും വെച്ച് വിഷ്ണു ഇങ്ങനെ കിടന്നുറങ്ങണു, കാലുയർത്തി അങ്ങ് ചവിട്ടി എന്നാണ്. ഇതോടുകൂടി എന്തുണ്ടായി, ഭഗവാൻ ചാടി എഴുന്നേറ്റു, എന്നിട്ട് ഒപ്പുകയുമായി ആ മഹർഷിയോട് പറഞ്ഞു, മഹർഷി എൻ്റെ ഈ അതികഠിനമായിട്ടുള്ള മാർത്ത് ചവിട്ടിയപ്പോ അങ്ങയുടെ കാലു വേദനിച്ചു, ഞാൻ തലോടി തരാം എന്ന് പറഞ്ഞപ്പോ ഏതായാലും പ്രഭു കാക്കൽ വീണ് നമസ്കരിച്ചു. സരസ്വതി നദിയുടെ തീരത്ത് വന്ന് എല്ലാ മഹർഷിമാരോടും സത്വഗുണത്തിന്റെ പ്രാധാന്യം, അത് വിഷ്ണുവിൽ തന്നെയാണ് ഏറ്റവും കൂടുതലുള്ളത് എന്നും അവിടെ അറിയിച്ചു. പിന്നീടാണ് നമ്മുടെ സന്താന ഗോപാലൻ എന്നുള്ള കഥ കേട്ടത്. അതിനുശേഷം ആ നിരോധം എന്ന ദശമ സ്കന്ധത്തിന്റെ ലക്ഷണം ഉപസംഹരിക്കുകയാണ്, പറയുകയാണ്, ഗോപികമാരെ പോലെ തന്നെ രുക്മിണിയാദി ദേവിമാരും സമന്തമഞ്ചക തീർത്ഥക്കരയിൽ അവരുടെ കല്യാണ കഥ പറഞ്ഞപ്പോ ദ്രൗപദി തുടങ്ങിയവരൊക്കെ അത് കേട്ടതാണ്. ഭാഗവതം അവസാനം ഒരിക്കൽ കൂടി പറഞ്ഞു, ഒരു നിമിഷാർത്ഥം പോലും ഭഗവാനെ മറന്നിരിക്കാൻ അവര് അശക്തരായിരുന്നു എന്ന് പറയുകയാണ്. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളും സ്വാഭാവികമായി സഹജമായി ഭഗവാനിലേക്ക് തിരിഞ്ഞു പോവുക, അതിനാണ് നിരോധം എന്ന് പറയുന്നത്. അങ്ങനെ ഭഗവാന്റെ പുത്രപൗത്ര വംശത്തെ കുറിച്ച് പറഞ്ഞു, 3,88,000 ആചാര്യന്മാര് ദ്വാരകയിൽ ഉണ്ടായിരുന്നു എന്നാണ്. അപ്പൊ കുട്ടികൾ എത്ര ഉണ്ടാവും, എത്രയാ നിശ്ചയമില്ല അല്ലെ. അനുപാതം ഇപ്പോഴത്തെ അനുപാതമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 1:50 എന്നൊക്കെയാണ്. അപ്പൊ എത്ര കുട്ടികൾ ഉണ്ടാവും, ഇനി അത്രയൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇതിന്റെ എത്രയോ ഇരട്ടി കുട്ടികൾ. അങ്ങനെയുള്ള ആ അചിന്തിയമായ ലീലകളിലൂടെ ഭഗവാൻ ലോകം മുഴുവൻ തൻ്റെ ആ കീർത്തിയെ നിറച്ചു എന്ന് പറയുന്നു. ഈ ലീലകളുടെ പ്രത്യേകത എന്താ, ഗംഗയേക്കാൾ പവിത്രവും സുലഭവുമാണ് എന്നുള്ളതാണ്. ഭഗവാൻ തന്നെ സ്നേഹിച്ചവർക്ക് മാത്രമല്ല ദ്വേഷിച്ചവർക്ക് പോലും ഭഗവാൻ അനുഗ്രഹം കൊടുത്തു. അതാണ് കൃഷ്ണാവതാരത്തിന്റെ പ്രത്യേകത. ഗംഗയിലേക്ക്, ഗംഗയുടെ സ്നാനം നമ്മളെ പരിശുദ്ധരാക്കുന്നു, ശരിയാണ്, പക്ഷേ ഗംഗയിലേക്ക് നമ്മൾ അങ്ങോട്ട് പോകണം, പക്ഷേ ഭഗവത് ലീലകൾ നമ്മുടെ അടുത്തേക്ക് എത്തുന്നു, കർണരസായനമായി നമ്മളിൽ നിറയുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ആ ദശമസ്കന്ധം അവിടെ പൂർത്തീകരിച്ചു. ഏകാദശ സ്കന്ധത്തിൽ ഭഗവാൻ ഉദ്ധവന് നൽകുന്ന ഉപദേശം നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിലാദ്യത്തെ ഉദ്ധവ ഗീത എന്നറിയപ്പെടുന്ന ആ ഉപദേശത്തിലെ ആദ്യത്തെ ദത്താത്രേയ ഗീതയാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.